എല്ലാവർക്കും നമസ്കാരം. JRCM. ഞാൻ ആദ്യമായിട്ട് എൻ്റെ എല്ലാ ഗ്രേറ്റ് ലീഡേഴ്സിനെയും ഗുരുക്കന്മാരെയും അതുപോലെ തന്നെ നമുക്ക് ഈ പ്രസ്ഥാനം കൊണ്ടുതന്ന നമ്മുടെ TCGയെയും നമിച്ചുകൊണ്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഗീത. ചാലക്കുടി വെള്ളാഞ്ചറയിലാണ് വീട്. ഞാൻ RCM എന്ന ഈ മഹാപ്രസ്ഥാനത്തിലേക്ക് വന്നിട്ട് ഇപ്പൊ 3 വർഷമായി. ഞാൻ ചെയ്തിരുന്ന ജോലി എന്ന് പറയുന്നത് ഒരു ഓട്ട് കമ്പനിയിലാണ്. 22 വർഷത്തോളം ഞാൻ ഓട്ട് കമ്പനിയിൽ ജോലി ചെയ്തു. അതിനോടൊപ്പം തന്നെ എന്നെ ഈ RCM എന്ന ഈ നന്മ പരിചയപ്പെടുത്തിയത്, ആദ്യമായിട്ട് ഞാൻ ഈ RCM ഉൽപ്പന്നങ്ങൾ എന്നെ പരിചയപ്പെടുത്തിയത് എൻ്റെ മാമന്റെ മകൾ തൃപ്രയാറാണ്, ആളുടെ വീട്. അവിടെ വെച്ചാണ് ഞാൻ RCM ഉൽപ്പന്നങ്ങൾ പരിചയപ്പെട്ടതും ഉപയോഗിച്ചതും. എന്നാൽ ഇതിലേക്ക് എന്നെ കൊണ്ടുവന്നത് ഞങ്ങളുടെ എല്ലാം ഗ്രേറ്റ് ലീഡറും പേളച്ചൂറുമായ സുരാഗ് സാറും സുമാ മാഡവുമാണ്. അപ്പൊ ഈ ഒരു അവസരത്തിൽ ഞാൻ അവരോട് സ്നേഹത്തോടെ ഓർക്കുന്നു. ഇന്ന് എൻ്റെ വീട് എന്ന് പറയുന്നത് അവിടെ എൻ്റെ അച്ഛൻ, അമ്മ, ഉച്ചേച്ചി, ഒരാങ്ങള, പിന്നെ ഞാൻ. ഇപ്പം അങ്ങനെ 5 പേരടങ്ങുന്ന വീടാണ്. ഇന്നിപ്പോ അച്ഛനും ഇല്ല, അമ്മയില്ല, ആങ്ങളില്ല, ഞാനും ചേച്ചി മാത്രമാണ് ഉള്ളത്. ചേച്ചിക്ക് 2 കുട്ടികള്, അതുപോലെ തന്നെ എനിക്കും 2 കുട്ടികള്. 19-ാമത്തെ വയസ്സിൽ ശരിക്കും പറഞ്ഞ എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളതാ. കാരണം എനിക്ക് പഠിക്കാനായിരുന്നു ആഗ്രഹം. അച്ഛനമ്മമാർ വയസ്സായതുകൊണ്ട് തന്നെ അവര് അവരുടെ വേഗം അവരെ ബാധ്യത തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ശരിക്കും പറഞ്ഞ ഒരു 7 വർഷത്തോളമാണ് ഞങ്ങള് ഒരുമിച്ച് ജീവിച്ചത്. 7 വർഷത്തിന് ശേഷം 1997 ആള് മരിക്കുകയും അവിടെ നിന്ന് കുറെ കഷ്ടപ്പാടുകൾ അന്ന് തുടങ്ങിയുള്ള ഒരു ദുരിതമാണ് ശരിക്കും പറഞ്ഞ. 97 ആള് മരിച്ചത്. 1 വർഷം കഴിഞ്ഞ് 98 തുടങ്ങിയാണ് ഞാൻ ഓട്ട് കമ്പനിയിൽ പോയിക്കൊണ്ടിരുന്നത്. ആദ്യം ഇവിടെ വീടിന്റെ അടുത്തുള്ള വെള്ളാഞ്ചിറയിൽ തന്നെയുള്ള ഒരു ഓട്ട് കമ്പനിയിലാണ് പോയത്. അവിടെ അന്ന് കൂലി എന്ന് പറയുന്നത് 40 രൂപയാണ്. അപ്പൊ ആ 40 രൂപ കൊണ്ട് ഇപ്പൊ എല്ലാവർക്കും അറിയാം, 2 കുട്ടികളെയും നമ്മുടെ വീടും നോക്കണമെങ്കിൽ എത്രത്തോളം ഒരു ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് അല്ലേ. കാരണം ഞങ്ങൾ വലിയ സാമ്പത്തികമുള്ള വീട്ടിലൊന്നും അല്ലായിരുന്നു. സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ് എന്നെ കല്യാണം കഴിച്ചത്. അപ്പൊ അതിൻ്റെതായ ഓരോ ബാധ്യതകൾ നമ്മൾക്കുണ്ടായിരുന്നു. അപ്പൊ ഈ 40 രൂപ വെച്ചിട്ട് അന്ന് കുറെ കഷ്ടപ്പാട് കഴിച്ച് 1 വർഷത്തോളം ഞാൻ ആ ഒരു ഓട്ട് കമ്പനിയിൽ ജോലി ചെയ്യുകയും അവിടെ നിന്ന് പിന്നെ മറ്റൊരു ഓട്ട് കമ്പനിയിലേക്ക് മാറി. അവിടെ തുടക്കം ഈ പറഞ്ഞ 75 രൂപയായിരുന്നു. അപ്പൊ 40 രൂപയിൽ നിന്നും നമുക്ക് 75 രൂപയിലേക്ക് മാറിയപ്പോൾ ഇത്രയും കോടിയും ഒരു എന്താ പറയാ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള ഒരു ത്രാണിയും പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ അവിടെ നിന്നും പിന്നെ നമ്മൾക്കറിയാം മക്കൾക്ക് വലുതാവും തോറന്ന് മോൾക്ക് 5 വയസ്സും മോന് 3 വയസ്സും ഉള്ളപ്പോഴാണ് ഹസ്ബൻഡ് മരിച്ചത്. അപ്പൊ അവിടെ നിന്ന് പിന്നെ കുട്ടികളെ പഠിപ്പിക്കാനും അവരുടേതായ കാര്യങ്ങൾക്കൊക്കെ ഓരോ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ പിന്നെ അടുത്തുള്ള ഒരു കമ്പനിയിൽ നിന്ന് മറ്റു കമ്പനിയിലേക്ക് മാറിയത്. അങ്ങനെ അവിടെ കുറെ നാളിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. കുട്ടികളുടെ പഠിപ്പ് പിന്നെ അതുപോലെ തന്നെ അവരുടേതായ ആവശ്യങ്ങള്, ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഓരോ ബുദ്ധിമുട്ടുള്ള ഓട്ട് കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾക്കറിയാം അവിടുത്തെ ഒരു ബുദ്ധിമുട്ട്. കാരണം 7:30 നമ്മള് അവിടെ ജോലിക്ക് കയറണം. 7:30 തുടങ്ങി 5 മണി വരെയാണ് നമുക്ക് അവിടെ ജോലിക്ക് പോണ്ട ജോലി സമയം. അപ്പൊ നമ്മൾക്കിവിടെ 4 മണിക്ക് എനിക്ക് എല്ലാ ഭക്ഷണങ്ങളും ഒക്കെ പാകം ചെയ്ത് 2 നേരത്തേക്കുള്ള ചോറ് കൊണ്ടുപോകണം. അവിടെ നിന്ന് ഒന്നും കിട്ടില്ല നമുക്ക്. അപ്പൊ കുട്ടികളെ ഈ പറഞ്ഞോണം വീട്ടിലാക്കി. അന്ന് കുറച്ചു നാളൊക്കെ എൻ്റെ അമ്മയും അതുപോലെ തന്നെ ഹസ്ബൻഡിന്റെ അമ്മയൊക്കെ മാറി മാറി വന്നു നിന്നു. കാരണം കുട്ടികൾ ചെറുതാണല്ലോ. അപ്പൊ അവരെ നോക്കാനായിട്ട് വേറെ ആരില്ലാത്തത് കൊണ്ട് അവരിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരുന്നു. കുറച്ചു നാള് കഴിഞ്ഞപ്പോൾ അവരുടെ വീടും ഇതേപോലെ തന്നെ നശിച്ചു പോകുന്നു പറഞ്ഞ് പിന്നെ അവര് നിർത്തി, വരവ് നിർത്തി. അതിനുശേഷം ഞാൻ അങ്ങനെ എന്താ പറയുക, നമ്മൾക്ക് ഒരു ഞായറാഴ്ചയൊക്കെയാണ് നമുക്ക് പിന്നെ ജോലിക്ക് പോയിട്ട് കിട്ടുന്നത്. ആ ഞായറാഴ്ച ദിവസങ്ങളിലും ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പണിക്ക് പോകും. കാരണം ജീവിക്കാനായിട്ട് നമുക്ക് വേറെ മാർഗമൊന്നും ഇല്ല.
ഇപ്പൊ കിട്ടണ എന്ത് ജോലി ആയാലും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ മക്കളെ വളർത്തി, മോള് 10ാം ക്ലാസ് പാസ്സായി, പ്ലസ് വണ്ണിന് കുറച്ച് നാള് പോയുള്ളൂ. അതുപോലെ തന്നെ മോനും 10 പാസ്സായി, പിന്നെ അവനും പ്ലസ് വണ്ണിന് പോയില്ല. അതിനിടയിൽ മോൻ ഇലക്ട്രീഷ്യൻ പഠിക്കാൻ പോയി, അങ്ങനെ ഇലക്ട്രീഷ്യന് കുറച്ച് നാള് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ മോൾക്ക് ഒരു 19 വയസ്സ്, അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞ എൻ്റെ സ്കൂൾ ദുരിതം തുടങ്ങുന്നതെന്ന് പറയാം ശരിക്കും പറഞ്ഞ. കാരണം ഹസ്ബൻഡ് മരിച്ചു, അത് കഴിഞ്ഞ് മക്കൾക്ക് ഒരു പ്രായത്തിൽ മക്കളെ കല്യാണം കഴിക്കേണ്ട ഒരു അവസ്ഥയിലായപ്പോഴാണ് മോൾക്ക് വയ്യാണ്ടായത്. കാരണം മോൾക്ക് വലത് കൈയുടെ തന്ത വരല് അത് കോച്ചി പോണ്, അതാണ് തുടക്കം കാണിച്ചത്. അതുവരെ യാതൊരു വിധ കുഴപ്പമുണ്ടായില്ല. അതിനുശേഷം മോളെ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോയി. നമ്മുടെ ആദ്യം കാണിച്ചത് പൂങ്കുന്നത്തുള്ളൊരു ഹോസ്പിറ്റലിലാണ്. ഡോക്ടറെ അടുത്ത് കാണിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ അവൾക്ക് എന്തോ സെറിബെല്ലം ചുരുങ്ങുന്ന ഒരു അസുഖമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പ്രൈവറ്റ് ആയിട്ടാണ് കാണിച്ചത്. അപ്പോ ആള് പറഞ്ഞു ഇങ്ങനെ അവൾക്ക് ഇങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്യണം, പിന്നെ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കോട്ട് കമ്പനിയിൽ അന്ന് എനിക്ക് പറഞ്ഞ 75 രൂപയാണ് കൂലി ഉള്ളത്. ആ ഒരു 75 രൂപയും വെച്ചിട്ട് ഞാൻ ഇവരെ എങ്ങനെ ചികിത്സിക്കും? ഞാൻ പോയാലാണ് എൻ്റെ വീട് കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഞാൻ പറഞ്ഞു ശരി ഡോക്ടറെ, എന്നാൽ ഞങ്ങൾ ഏതെങ്കിലും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പിന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് വരികയും അവിടെ ഞങ്ങള് ഒരു 15 ദിവസം അവിടെ ഞങ്ങളെ അഡ്മിറ്റ് ആക്കി. കാരണം തല സ്കാൻ ചെയ്യണമെങ്കിൽ പൈസ റെഡി കാശ് കൊടുക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അപ്പൊ ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ 15 ദിവസം അവിടെ അഡ്മിറ്റ് ആക്കി. അതിനുശേഷം തല സ്കാൻ ചെയ്തു. അപ്പോ ഇപ്പോഴാണ് പൂർണ്ണമായിട്ടും നമ്മൾ അറിഞ്ഞത് ഈ കുട്ടിയുടെ സെറിബെല്ലം ചുരുങ്ങുന്നു, അപ്പൊ അവൾക്ക് ബാലൻസ് കിട്ടില്ല നടക്കാനായിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 4 വർഷത്തോളം ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് അവിടുത്തെ ഡോക്ടർ ഷാജി എബ്രഹാം ന്യൂറോനാണ് ആളുടെ ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരുന്നു. അവിടെ തന്നുകൊണ്ടിരുന്ന ഗുളിക എന്ന് പറയുന്നത് ഇവിയോൺ എന്ന് പറഞ്ഞ വൈറ്റമിൻ എയുടെ ഗുളികയാണ് തന്നത്. അതിന്റെ കൂടെ 2 ഗുളികകളും, അത് അത്ര ഞാൻ ശ്രദ്ധിച്ചറിഞ്ഞില്ല ഏതാണെന്നുള്ളത്. ഈ ഗുളികയാണ് ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇപ്പൊ പരസ്യത്തിൽ കാണുന്ന ഒരു ഗുളികയാണ് ഇവിയോൺ എന്ന് പറഞ്ഞ വൈറ്റമിൻ എയുടെ ഗുളിക. അത് നമ്മൾക്കൊരു മാസത്തേക്ക് കിട്ടണമെങ്കിൽ 3000-4000 രൂപയോളമാണ് ഒരു മാസത്തെ ചെലവ്. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് ഒരു മരുന്നും തന്നിരുന്നില്ല, ഒക്കെ പുറമേക്കാണ് എഴുതിയത്. കാരണം ഡോക്ടർ വീട്ടിലാണ് പോയി കണ്ടുകൊണ്ടിരുന്നത് നമ്മൾ. കാരണം നമ്മൾ ആശുപത്രിയിൽ ചെന്നിരുന്നെങ്കിൽ ഈ ആഴ്ച ചെന്നാ പിറ്റാഴ്ച ചെല്ലുമ്പോൾ ഡോക്ടറെ കാണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ 15 ദിവസം കൂടുമ്പോൾ ഞങ്ങൾ ഡോക്ടറെ പോയി കാണും. ഡോക്ടർക്ക് 250 രൂപ ഫീസ് കൊടുക്കണം. അതിന് പുറമെയാണ് ഈ മരുന്നുകളൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന അവസരത്തില് എന്താ പറയാ, ജോലിക്ക് പോവാനും പറ്റുന്നില്ല. എല്ലാം കൊണ്ടും ആകെ തകിടം മറിഞ്ഞ രീതിയിലായി. ജീവിതം തന്നെ മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളൊരവസ്ഥ. എന്നാലും ഞാൻ അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് തന്നെ, കാരണം മക്കള് 2 പേരാണുള്ളത്. അപ്പൊ നമുക്ക് നമ്മുടെ ഇതും മാത്രം നോക്കിയാ പോരാ. അപ്പൊ ഞാൻ മോനെ അങ്ങനെ കൊണ്ടു നടന്നു. കൊറേ നാള് നമ്മള് ആ ഹോസ്പിറ്റലിൽ തന്നെ സഹായങ്ങൾ ഉണ്ടായിരുന്നു. എന്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാര്, അനിയന്, ചേട്ടൻ, അവരെല്ലാവരും നമ്മളെ സഹായിച്ചു കൊണ്ടിരുന്നു ഹോസ്പിറ്റലിൽ പോകുമ്പോ മരുന്ന് വാങ്ങാനൊക്കെ. അതിനുശേഷം 4 വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു മാറ്റം കണ്ടില്ല. കൂടെയാണ് ചെയ്തത്. അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരുന്ന കുട്ടി പിന്നെ ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാല് കുറയില്ല എന്ന് എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി. അപ്പൊ അതിനുശേഷം കമ്പനിയിലെ മുതലാളി പറഞ്ഞു ഒരു കാര്യം ചെയ്യൂ, അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരം ശ്രീ ചിത്രയിൽ ഒന്ന് കൊണ്ടുപോകുന്നു പറഞ്ഞു. അങ്ങനെ ശ്രീ ചിത്രയിലേക്ക് ഞങ്ങൾ പോവുകയും തിരുവനന്തപുരത്തേക്ക് ആദ്യമായിട്ട് പോണതാണ് ശ്രീ ചിത്രയിൽ പോയി. അപ്പൊ എനിക്ക് കമ്പനിയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ ഞാൻ കമ്പനിയിൽ പോയി ഒരു മാസം ചെന്നപ്പോഴേക്കും എൻ്റെ 2 വിരല് ഈ 2 വിരല് പ്രസ്സിൽ പെട്ട് കട്ടായിപ്പോയി. അപ്പൊ അങ്ങനെ 1.5 മാസം എനിക്ക് ലീവ് എടുക്കേണ്ട വന്നു. അപ്പോ തന്നെ മുതലാളി ഞങ്ങൾക്ക് എനിക്ക് ESI എഴുതി. അങ്ങനെ ESI എഴുതി ആ ഒരു ഇതുകൊണ്ട് തന്നെ മുതലാളി പറഞ്ഞു തിരുവനന്തപുരത്തേക്ക് പൊക്കോ, അപ്പൊ ചികിത്സക്ക് പൈസ ആവില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോവാനായിട്ട് ഇവിടെ നിന്ന് എല്ലാ പേപ്പറുകളൊക്കെ ശരിയാക്കി തിരുവനന്തപുരത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോ അവര് എന്താ പറയുക, 25,000 രൂപ നമുക്ക് ആദ്യം അവിടെ കെട്ടേണ്ട വന്നു. കാരണം പേപ്പറുകൾ ശരിയാക്കിയത് അത് ശരിയായില്ല. എനിക്കിതിനെ കുറിച്ച് അങ്ങനെ ശരിക്കും അറിയില്ലാത്ത കാരണം കൊണ്ട് നമ്മള് ESI പോയി, അവിടെ ലോക്കൽ ഓഫീസിൽ പോയി ഇതിന്റെ പേപ്പറുകളൊക്കെ ശരിയാക്കിയിട്ട് അവിടെ ഹോസ്പിറ്റലിൽ തന്നെ ESI ഒരു ഓഫീസ് ഉണ്ട്, അവിടെയാണ് കൊണ്ട് കൊടുക്കേണ്ടത്. നമ്മൾ എന്താ ചെയ്യണേ, നമ്മള് കാഷ്വാലിറ്റിയിലാണ് ഇത് കൊടുത്തത്. അപ്പൊ അവരൊട്ട് പറഞ്ഞൂല, എനിക്കൊട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ ആ പേപ്പറുകള് അവിടെ കൊടുത്തു. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് ചെന്നപ്പോൾ എന്താ പറയാ, ഒരു വലിയൊരു ജോലി ഉള്ള ഒരാളുടെ ഒരു ഇതാണ് എനിക്ക് കിട്ടിയത്. കാരണം അതില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു താഴ്ന്ന കുടുംബത്തിലെ ഒരു അംഗീകാരം എനിക്ക് ആ ഹോസ്പിറ്റലിൽ കിട്ടിയാനെ. പക്ഷെ ESI വഴി പോയ കാരണം കൊണ്ട് എനിക്കൊരു ഗവൺമെന്റ് ജോലി, അതാണ് അവർ ഉദ്ദേശിച്ചത്. അങ്ങനെ കാരണം കൊണ്ട് എനിക്ക് അവിടെ എന്താ പറയാ, ഇത്ര രൂപ അവിടെ കെട്ടേണ്ട വന്നു. അതുപോലെ തന്നെ നമുക്ക് താമസിക്കാനായിട്ട് അവിടെ റൂം തന്നില്ല അവര്. സാധാരണക്കാർക്കാണെങ്കിൽ തന്നാനേനെ പറയണേ, പക്ഷെ ഈ ഒരു ജോലിയുടെ അടിസ്ഥാനത്തില് റൂം കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് 1.5 കിലോമീറ്റർ അകലെയാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയത്. അതും ഒരു സിസ്റ്റേഴ്സിന്റെ എന്താ പറയാ ഇതാണ്. അപ്പൊ അവിടേക്ക് ഞങ്ങള് ഞാനും മോനും എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. ഒന്ന് കാരണം ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള വഴിയുണ്ട്, പക്ഷെ പൈസ കയ്യിലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഡെയിലി നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുള്ളൂ. മോളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി തിരുവനന്തപുരം മെഡിക്കൽ എന്താ ശ്രീ ചിത്രയില് മോളെ കാണാനായിട്ട് ഞങ്ങൾക്ക് 4 മണിക്കാണ് അനുവാദമുള്ളൂ. പക്ഷെ ഞങ്ങൾ വെളുപ്പിന് അവിടെ 7 മണിക്ക് ഹോസ്പിറ്റലില് അവിടെ മാവുകളുടെ ചുറ്റും അവിടെ വന്നിരിക്കുകയാണ് ചെയ്യുക. ആൾക്കാരെല്ലാവരും അങ്ങനെ ചെയ്യോ, ഹോസ്പിറ്റലിൽ പോയവർക്ക് അറിവുണ്ടാവും അവിടുത്തെ അനുഭവങ്ങള്. അങ്ങനെ 4 മണിവരെ ഞങ്ങള് ആ ഹോസ്പിറ്റലില് പുറത്തിരിക്കും. അതിനുശേഷം 4 മണിയാവുമ്പോ നമുക്ക് മോളെ കാണാനായിട്ട് സാധിക്കും. അത് അപ്പോ ആ 4 മണിവരെ ഇരിക്കുമ്പോ നമുക്ക് ഭക്ഷണം എന്ന് പറയുന്നത് അവിടെ പൊതിച്ചോറ് കൊണ്ടിരും, പൊതിച്ചോറ് കൊണ്ടിരുമ്പോ അത് വാങ്ങി ഉപയോഗിക്കും. ഞാനും കഴിക്കും, എന്റെ മോനും കൊടുക്കും. അങ്ങനെ ഞങ്ങളൊരു 13 ദിവസം അവിടെ കഴിച്ചു കൂട്ടി. അവിടെ കഴിച്ചു കൂട്ടി ഹൈദരാബാദിലേക്ക് ഒരു ടെസ്റ്റിന് അയച്ചു, ജനറ്റിക് ടെസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ഈ 13 ദിവസം അവിടെ ഇഞ്ചക്ഷൻ ചെയ്തു മോൾക്ക്. അപ്പൊ അതിലൊരു മാറ്റം കണ്ടില്ല. ആ മാറ്റം കാണാണ്ടിരുന്നപ്പോ ഡോക്ടർ പറഞ്ഞു ഇതിനി പൂർണ്ണമായിട്ട് മാറില്ല, അപ്പൊ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ ടെസ്റ്റിന് അയച്ചത് എന്തായാലും നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ കൊരിയർ വഴിയായിട്ട് വരും എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് അവിടുത്തെ ഡോക്ടർ ചോദിച്ചു കൂടെ ആരുള്ളേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു മോനും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് മോനെ വിളിക്കാൻ പറഞ്ഞു. അവിടെ വെച്ചാണ് മോനും ഈ ഒരു അസുഖം ഉണ്ടെന്ന് അറിയണത് തന്നെ. അങ്ങനെ മോനെ കൊണ്ടുവന്ന് ഡോക്ടർ പറഞ്ഞു അവനോട് ഒറ്റടി വെച്ചൊന്ന് നടക്കാൻ പറഞ്ഞു. അതിക്ക് മുന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ഞാനും മോനും ഒരുമിച്ചാണ് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരവും. അങ്ങനെ ഡോക്ടർ അവനോട് ചോദിച്ചു ഒന്ന് ഒറ്റടി വെച്ച് നടന്നേന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റടി വെച്ച് നടന്നപ്പോ അവൻ വലതുഭാഗത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞു പോണ്. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് മോനും ഈ ഒരു അസുഖം ആരംഭം തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ഇവിടെ ചികിത്സിക്കണമെങ്കിൽ ചികിത്സിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ എന്താ പറയുക, അവിടെ നിന്നാലത്തെ അവസ്ഥ, നമ്മൾക്ക് ജോലിക്ക് പോണം, കയ്യിലാണെങ്കിൽ 10 പൈസ പോയി. അവിടെ വീണ്ടും ഞാൻ കാണിച്ചത് ബിജു എന്ന് പറഞ്ഞ ഡോക്ടറെയാണ്. അപ്പൊ ആ ഡോക്ടറെ കാണിച്ചപ്പോൾ മോന് ഇതേമാതിരി തന്നെ മോന്റെയും തല സ്കാൻ ചെയ്തു. തല സ്കാൻ ചെയ്തപ്പോൾ മോന് ഈ അസുഖം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവന് ഞാൻ മരുന്നൊന്നും കൊടുത്തില്ല. കാരണം എന്താന്ന് വെച്ചാ മോന് മോൾക്ക് കൊടുത്തിട്ട് യാതൊരു വിധ മാറ്റം കാണാണ്ടായപ്പോൾ മോന് പിന്നെ ഞാൻ ഇംഗ്ലീഷ് മരുന്നൊന്നും കൊടുക്കാനായിട്ട് തീരുമാനിച്ചില്ല. ഞാൻ എന്താ പറയുക, ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കാനായിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പോന്നു, പിന്നെ ആയുർവേദത്തിലേക്ക് ഇറങ്ങി. ആയുർവേദം എന്ന് പറഞ്ഞ ഞാൻ പോവാത്ത ആശുപത്രികളില്ല. ഒറ്റപ്പാലം
കാരണം നിർമ്മലാനന്ദമായി അത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമ്മുടെ കൈരളി ചാനലിലാണ് അദ്ദേഹത്തിനെ കുറിച്ച് അറിഞ്ഞപ്പോ ഞാൻ അവിടെ പോയി. ഒരു 3 മാസം അവിടുത്തെ ചികിത്സ. അവിടെ ചെന്നപ്പോൾ എന്താ പറയോ, ഭയങ്കര പഥ്യം, ഒന്നും കഴിക്കാൻ പാടില്ല, ഭക്ഷണ പദാർത്ഥങ്ങൾ പയറുവർഗ്ഗങ്ങൾ കഴിക്കാൻ പാടില്ല. 1 മാസം നമ്മൾക്ക് 5000 രൂപ. 2 മാസത്തെ മരുന്ന് മോള് കഴിച്ചപ്പോൾ കൂടുതലാ കൂടി, കാരണം ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോ. 1 മാസത്തിലെ മരുന്ന് ഫുള്ള് അവളെടുത്ത് കാട്ടിക്കളഞ്ഞു. അങ്ങനെ 3 പിന്നെ അങ്ങോട്ട് പോയില്ല. അതിനുശേഷം പിന്നെ വേറെ ഹോമിയോ ഡോക്ടറെ അടുത്ത് പോയി. അങ്ങനെ എന്താ പറയാ, പോവാത്തൊരു ആശുപത്രി പോലും ഇല്ല എന്നുള്ളതാ. കേരളത്തിൽ ഏതൊക്കെ ആശുപത്രി ഉണ്ടോ അവിടെയൊക്കെ ഞാൻ പോയി. കാരണം ഇപ്പൊ ആലോചിക്കുമ്പോ ഞാൻ വിചാരിക്കും, ദൈവമേ എങ്ങനെ അവിടെയൊക്കെ ഞാൻ എത്തിപ്പെട്ടേന്ന്. ഇന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയണില്ല, ഞാൻ ഒരു വഴിക്ക് പോവാനായിട്ട് ഇപ്പൊ എനിക്ക് ധൈര്യമില്ല. അന്നത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ എങ്ങനെങ്കിലും കൊണ്ടുപോയി ചികിത്സിച്ച് ഭേദമാക്കണം എന്നുള്ളൊരു ചിന്തയാണ് എൻ്റെ ഉള്ളിലുള്ളൂ. ആ ചിന്തയില് ഞാൻ പോവാത്തൊരു ഹോസ്പിറ്റലിൽ പോയില്ല എന്നുള്ളതാ. അതിനുശേഷം തൃപ്രയാറ് ആണ് ഞങ്ങള് 2017 എൻ്റെ ആങ്ങളെ മരിക്കുകയും അവിടെ വെച്ച് എൻ്റെ ഒരു മാമന്റെ മകളുടെ ഭർത്താവ് ആള് വൈദ്യനാണ്. അപ്പൊ എന്നോട് അവര് ചോദിക്കാറുണ്ട് മക്കൾക്ക് എന്താ അസുഖം എന്ന് ചോദിക്കുമ്പോ ഞാൻ ഇന്നതാന്ന് പറയും. അപ്പൊ അവിടെ വന്നപ്പോ എൻ്റെ മക്കളെ കണ്ടപ്പോ ഇതാരെ കുട്ടികളാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇതിങ്ങനെ ഗീതയുടെ കുട്ടികളാണെന്ന് പറഞ്ഞപ്പോ അവര് എൻ്റെ മക്കളെ കണ്ടപ്പോ അവിടെ വെച്ച് എൻ്റെ മക്കളുടെ തണ്ടല് അവിടെ വെച്ച് ആള് ബാലൻസ് ചെയ്തു. അതിനുശേഷം എന്നോട് പറഞ്ഞു മക്കളെയും കൊണ്ട് വീട്ടിലേക്ക് വായോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താ പറയാ ഡിസംബർ അല്ല ആഗസ്റ്റ് 10 ഞാൻ ത്രിപ്രയാറുള്ള വൈദ്യന്റെ അടുത്തേക്ക് പോവുകയാണ്. 2018 ഞാൻ ആഗസ്റ്റ് 10 അങ്ങോട്ട് പോവുകയും അവിടെ ചെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവിടെ പ്രളയം. അപ്പൊ എന്താ പറയോ, ഇടി വെട്ടിയവന്റെ തലയിൽ ഇടുത്തി വീണു എന്നൊരവസ്ഥയായി പോയി. 15 ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറുകയും വീട് മൊത്തം മുങ്ങിപ്പോയി എന്നുള്ളതാ. അങ്ങോട്ടും വരാൻ പറ്റില്ല, ഇങ്ങോട്ടും പോവാൻ പറ്റണില്ലാത്ത ഒരവസ്ഥയായി. കാരണം കാട്ടൂര് അടമുട്ടം ഭാഗമൊക്കെ വെള്ളം മുങ്ങിയിട്ട് എനിക്ക് വീട്ടിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം വീട്ടിൽ കുറെ സാധനങ്ങളുണ്ട്, ഞാൻ ഒന്നും കഴിച്ചു വെച്ചിട്ടില്ല. എന്താ ചെയ്യോ, പിന്നെ സമാധാനം ഇല്ലാത്ത ഒരവസ്ഥയായി. അങ്ങനെ അവിടെ 1 നിന്നു. 1 നിന്നു, ആഗസ്റ്റ് കഴിഞ്ഞു, ഓണം കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ഇങ്ങോട്ട് വന്ന് മക്കളെ അവിടെ തന്നെ നിർത്തി ഞാൻ ഇവിടെ വന്ന് വെള്ളമൊക്കെ 5 നീണ്ടു നിന്നു. എൻ്റെ വീട്ടില് ഫുള്ളും നശിച്ചു പോയി എന്നുള്ളതാ. ഇടയ്ക്ക് വന്ന് ഞാൻ എന്നിട്ട് പിന്നെ ഇവിടെ വെടുപ്പാക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ എന്താ പറയുക, തലവേദനയ്ക്ക് എടുത്തിട്ട് കാരണം ചെളി കയറിയിട്ട് വീടിന്റെ ഉള്ളിലേക്കൊന്നും കടക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ വീടൊക്കെ വെടുപ്പാക്കി, വീടൊക്കെ പെയിന്റ് അടിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ മക്കളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. അവിടെ നിന്ന് കിട്ടിയ ആ ഒരു അനുഭവം, പിന്നെ എന്താ പറയാ ആർസിഎമ്മില് അവിടെ ആർസിഎം പരിചയപ്പെടുന്നത് ഞാൻ. അപ്പൊ എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ ഇനി വീട്ടിൽ ചെന്നതിന് ശേഷം ആർസിഎം ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഞാൻ ആർസിഎം ഉൽപ്പന്നങ്ങൾ കിട്ടാനായിട്ട്, അന്ന് എനിക്കറിയില്ല ഇത് എവിടെയുള്ളതെന്നൊന്നും. അങ്ങനെ ഇരിക്കണ ഒരവസരത്തിലാണ് അടുത്തുള്ള ഒരു പലചരക്ക് കടയില് ആർസിഎം ഉൽപ്പന്നം ഇവിടെ കിട്ടുമെന്നും പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നു. അപ്പൊ ആ ചേട്ടന്റെ അടുത്ത് ഞാൻ ഇങ്ങനെ ചോദിച്ചു, എനിക്ക് ആർസിഎം ഉൽപ്പന്നങ്ങൾ ഞാൻ കിട്ടാൻ വേണ്ടി അന്വേഷിച്ച് നടക്കണ്, ഇത് വേണം എന്ന് പറഞ്ഞു. അപ്പൊ ആള് എന്താ പറയാ, കുറച്ച് സാധനങ്ങൾ എൻ്റെ മുന്നിൽ ഒരു ചാക്കിൽ കൊണ്ടിട്ട് തന്നു. അപ്പൊ എനിക്ക് അങ്ങനെ കൊണ്ട് തന്നപ്പോൾ നമ്മളൊരു ത്രിപ്രയാർ ഒരു വലിയ കടയാണ് നമ്മൾ ആർസിഎമ്മിന്റെ ഷോപ്പ് കണ്ടേക്കണത്. അപ്പൊ ഇങ്ങനെ ഒരു കടയില് ഈ സാധനങ്ങൾ കൊണ്ട് തന്നപ്പോ എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചില്ല. ഞാൻ പറഞ്ഞു അയ്യോ ഇതെന്താ ഇങ്ങനെ ചാക്കിലൊക്കെയാണുള്ള, കുറച്ച് സോപ്പ് ഷാമ്പു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിതിനോട് അയ്യോ ഇത് ഇതേപോലെ അല്ലല്ലോ ഞാൻ കണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു എന്താ ഇതില് എന്തെങ്കിലും ഡിസ്കൗണ്ട് കാർഡ് എടുത്ത് മേടിച്ച ഇങ്ങനെ ഒരു അവസരം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആന്ന് എനിക്ക് അങ്ങനെ ഒന്ന് വേണം, എനിക്കൊരു ഒന്ന് പരിചയപ്പെടുത്തി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് സുരാഗ് സാറിനെയും സുമാ മാഡത്തിനെയും എന്നെ പരിചയപ്പെടുത്തിയത്. പിന്നെ സുരാഗ് സാർ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് ക്ലാസ് എനിക്ക് എടുത്തു തന്നു, ഇത് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാൽ ഇന്ന ഗുണങ്ങൾ കിട്ടും.
അങ്ങനെ. അപ്പൊ തവിടെണ്ണ മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഞാൻ വാങ്ങി മക്കൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു. അന്ന് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടായി അമ്മായി തവിടെണ്ണയാണ് ആദ്യം കൊടുത്തത്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി രാത്രി 6 മണി വൈകുന്നേരം 6 മണി ആവുമ്പോ എല്ലാവർക്കും, ഞങ്ങൾ 6 പേരുണ്ട്, 6 പേർക്കും ഒരേപോലെ ക്ലാസ്സില് അന്ന് മഞ്ഞൾപ്പൊടിയും കുരുമുളകും കലക്കിയിട്ട്, കുരുമുളക് പൊടിയും ഒരു നുള്ളിട്ടിട്ട് കലക്കിയിട്ടാണ് വെള്ളം തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെ ഇവിടെ വന്നു. അപ്പൊ സുരാജ് സാറിൽ നിന്നും കുറെ കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ ഞാൻ ഉൽപ്പന്നങ്ങൾ ഓരോന്ന്, അന്ന് 1000 രൂപ ഉണ്ടായുള്ളൂ എടുക്കുമ്പ, അങ്ങനെ കുറച്ച് ഉൽപ്പന്നങ്ങൾ എടുത്ത് ഞാൻ ഒരു ഡിസ്കൗണ്ട് കാർഡ് എടുത്തു. അന്ന് മുതല് ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. ആ റിസൾട്ടിൽ നിന്നും അപ്പൊ എനിക്ക് തോന്നിയത് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന്, കാരണം നമ്മൾക്ക് കിട്ടിയ ഒരു വരുമാനത്തെ കുറിച്ച് എന്താ പറയാ, ന്യൂട്രിചാർജ് ഉൽപ്പന്നമാണ് പിന്നെ ഞാൻ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാരണം ന്യൂട്രിചാർജ് വുമൺ, ന്യൂട്രിചാർജ് മെൻഡാബൽറ്റ്, അതുപോലെ തന്നെ വെജ് ഒമേഗ. അപ്പൊ ഞാനും കഴിച്ചു, മോളും കഴിച്ചു, അതുപോലെ തന്നെ മോനും കൊടുത്തു. അതിനുശേഷം പിന്നെ പ്രോട്ടീൻ പൗഡർ, സ്ട്രോബെറിയുടെ പ്രോട്ടീൻ പൗഡർ, അതുപോലെ കൊക്കോന്റെ പ്രോട്ടീൻ പൗഡർ, ഇതൊക്കെയാണ് ഞാൻ മേടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചപ്പോൾ കുട്ടികൾക്ക് എന്താ പറയാ, ആദ്യമൊക്കെ ഞാൻ മോൾക്ക് കുളിക്കണമെങ്കിൽ വരെ ബാത്റൂമിൽ കസാര ഇട്ട് കൊടുക്കണമായിരുന്നു. അപ്പൊ ആ കസാര ഇട്ട് കൊണ്ടിരുന്ന കുട്ടികൾ പിന്നെ കുറേശ്ശെ ഒറ്റയ്ക്കൊക്കെ പോയി കുളിക്കാവുന്ന ഒരു രീതിയിലേക്ക് മാറി കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താ വെച്ചാ, അവര് നടക്കണേല് കുറച്ചും കൂടി വ്യത്യാസങ്ങൾ വന്നു. കാരണം പുറത്തു പോകുമ്പോ പിടിക്കണം, എന്നാലും വീട്ടിലൊക്കെ അവര് സ്വയം ചുമരുമൊക്കെ പിടിച്ച് പിടിച്ച് നടക്കാനായിട്ട് തുടങ്ങി. അപ്പൊ എനിക്കും പിന്നെ പണിക്ക് പോവാനായിട്ട് ബുദ്ധിമുട്ട് തോന്നിയില്ല. കാരണം ഭക്ഷണമൊക്കെ കാലാക്കി വെച്ചാല് അവരെടുത്ത് കഴിക്കാനുള്ള ഒരു പ്രവണത വന്നു. അപ്പോ എന്താ പറയാ, ഇത് നമ്മളിൽ തന്നെ ഒതുക്കി നിർത്തിയാൽ ശരിയാവില്ല, അത് മറ്റുള്ള ജനങ്ങളിലേക്കും കൂടി എത്തിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഓരോ ഉൽപ്പന്നങ്ങളും 5 മണിക്ക് ശേഷം ഞാൻ വീട്ടിൽ വന്ന് ഇത് സെയില് ചെയ്യാനായിട്ട് തുടങ്ങി. 5 മണി തുടങ്ങി, ഒരു 6, 6:30, 7 മണി വരെയൊക്കെ ഞാൻ സെയിലിന് പോയി തുടങ്ങി. അങ്ങനെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി ഈ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ കുറെ ആൾക്കാരത് ഉപയോഗിക്കാൻ തുടങ്ങി. കുറെ എൻ്റെ ഒരു അവസ്ഥയുടെ അനുസരിച്ചും വാങ്ങി. പിന്നെ അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ചെറിയ ചെറിയ ഉൽപ്പന്നങ്ങൾ ആദ്യം ഞാൻ കൊടുത്തു. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം വലുതെടുത്താൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ. പിന്നെ ഓട്ട് കമ്പനിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ക്ലാസ്സിന് പോവാനായിട്ട് എനിക്ക് പറ്റിയായിരുന്നില്ല. സുമാമയുടെ ഇടയ്ക്ക് വിളിക്കും ക്ലാസ്സിന് വായോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഒരു പ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, എന്റെ മോനെ വിട്ടു, ഡോക്ടർ രാജൻ സാറിന്റെ ക്ലാസ് കറുകുറ്റിയിലുണ്ട്. അപ്പൊ എന്നോട് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് ഞാൻ വന്നാൽ ശരിയാവില്ല ചേച്ചി, കൊറേ കടങ്ങളുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി. അപ്പൊ എന്നാ മോനെങ്കിലും വിടാൻ പറഞ്ഞു. അങ്ങനെ മോനെ ഞാൻ വിട്ടു. മോനെ വിട്ട് കഴിഞ്ഞ് ഡോക്ടർ രാജൻ സാറിന്റെ അടുത്ത് സുമാ മാഡം മോനെ കാണിച്ചു കഴിഞ്ഞപ്പോ ഡോക്ടർ രാജൻ സാർ പറഞ്ഞു വീട്ടിൽ നിന്ന് പഞ്ചസാര ഒഴിവാക്കാൻ പറഞ്ഞു. അങ്ങനെ അന്ന് തന്നെ മോൻ വന്ന് പറഞ്ഞു, അമ്മ എങ്ങനെ വീട്ടിലത്തെ പഞ്ചസാര ഉപേക്ഷിക്കാനാണ് പറയണത്, ഇനി നമ്മൾക്ക് പഞ്ചസാര വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ പഞ്ചസാര എന്ന് പറയുന്ന സാധനം ഞങ്ങളുടെ വീട്ടിലില്ല എന്നുള്ളതാ. അതുപോലെ തന്നെ എന്താ പറയാ, നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ള കടയിൽ നിന്ന് വാങ്ങണ എല്ലാ ഉൽപ്പന്നങ്ങളും ഞാൻ എടുത്തു കളഞ്ഞു. കാരണം ഓട്ട് കമ്പനിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ എൻ്റെ വലത് കൈ എന്താ പറയാ, അവിടെ അന്ന് ഉപയോഗിക്കുന്നത് മണ്ണെണ്ണ, അതുപോലെ തന്നെ ഡീസല്, അത് ഉപയോഗിച്ചാണ് ഓട് ഉണ്ടാക്കുന്നത്. അപ്പൊ 8 മണിക്കൂറും എൻ്റെ കൈ ഒരു ടവലിട്ടിട്ടാണ് ഞങ്ങൾ ഡെയ് തുടക്കുക ഓടിൻ്റെ. അപ്പൊ ആ 8 മണിക്കൂർ എൻ്റെ കൈ മണ്ണെണ്ണയില്, മണ്ണെണ്ണ ഇല്ലാത്തപ്പോ ഡീസലാണ് അവിടെ ഉപയോഗിക്കുക. ആ ഡീസലില് മുങ്ങിയൊക്കെ എടുക്കുന്നത് കാരണം കൊണ്ട് എൻ്റെ കൈ അങ്ങോട്ട് എന്താ പറയാ ചൊറിഞ്ഞു പൊട്ടി, അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം നിറയാൻ തുടങ്ങി. അപ്പൊ നമുക്ക് പകല് പണിയെടുക്കണ ആ ഒരു ഇതില് നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് അതിനെ ശ്രദ്ധിക്കില്ല. പക്ഷെ വൈകുന്നേരം വീട്ടിൽ വരുന്നു കഴിയുമ്പോൾ നമ്മൾക്ക് എന്താ പറയാ കൈ അങ്ങോട്ട് ചൊറിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ തളച്ച വെള്ളത്തിൽ മുക്കി പിടിക്കാൻ വരെ തോന്നും, അത്രയ്ക്കും ചൊറിച്ചിലായിരിക്കും നമ്മുടെ കൈ. അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ എന്താ പറയാ കൈ ഇങ്ങോട്ട് വല്ലാണ്ട് തിരുമ്പി കൂട്ടും. ആ തിരുമ്പി കൂട്ടി കഴിയുമ്പോ നമ്മൾ ഈ വെള്ളം നിറഞ്ഞതൊക്കെ അങ്ങോട്ട് പൊട്ടും. അപ്പൊ ചേന ചെത്തിയാൽ എങ്ങനെയിരിക്കും, അതേ രീതിയിലാവും എൻ്റെ കൈ.
പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റില്ല, നീറിയിട്ട് ഒരു നിമിർത്തിണ്ട്, ഒരു എന്താ പറയാ നീറിയിട്ട് പാടുണ്ടാവൂല, അതേ അവസ്ഥയായിരിക്കും. അങ്ങനെ ഞാൻ കൊറേ നാളങ്ങനെ അത് ഒരു അനുഭവം, കാരണം വേറൊരാള് മാറി നിൽക്കാനില്ലാത്ത കാരണം കൊണ്ട് എന്നെ തന്നെയാണ്. 15 വർഷത്തോളമാണ് ഞാൻ ആ ഓടടിക്കുന്ന പ്രസിൽ ഞാൻ നിന്നത്. ആ 15 വർഷം എന്താ പറയാ ഒരു ദിവസം പോലും നമുക്കൊരു മാറ്റില്ല എന്നുള്ളതാ. ഇന്ന് ബാത്റൂമിൽ പോകണം എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾക്കൊരാള് വന്ന് മാറിയാലാ വന്ന് നിന്നാലാണ് നമുക്ക് അവിടെ നിന്ന് ബാത്റൂമിൽ വരെ പോവാനായിട്ട് സാധിക്കുള്ളു. അങ്ങനെ കൊറേ കഷ്ടപ്പാടുകള്, കഷ്ടപ്പാട് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ തീരില്ല. പക്ഷെ ഈ ഒരു ആർസ്യം പ്രസ്ഥാനത്തിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് ഇന്നൊരു സന്തോഷം എന്താണെന്ന് ഞാൻ അനുഭവിച്ചത്. ശരിക്കും പറഞ്ഞ എന്താ പറയാ, കമ്പനി കാണാൻ പോവാനുള്ള ഒരു അവസരം, അതൊക്കെ സത്യത്തിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കമ്പനി കാണാൻ പോവാം, ഈ രാജസ്ഥാൻ പോവാൻ പറ്റുന്നോ, അതുപോലെ തന്നെ നമ്മുടെ താജ്മഹൽ കാണാൻ പറ്റുന്നോ, ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം എന്നെ ആരെ കൊണ്ടുപോവോ, കാരണം മക്കൾക്ക് വയ്യ. ശരിക്കും പറഞ്ഞ സ്വന്തത്തിലുള്ള ഒരാൾക്കാർ പോലും ഇന്ന് ടൂറ് പോകുമ്പോ നമ്മളെ ഒന്നും വിളിക്കില്ല, കാരണം കുട്ടികളെ കൊണ്ട് പോവാനായിട്ട് എനിക്ക് സാധിക്കില്ല. ഞാനൊട്ട് പോവാനും കൂട്ടാക്കാറില്ല. എന്നാൽ ആർസ്യം എന്നൊരു പ്രസ്ഥാനത്തില് നമ്മൾക്ക് എവിടെ പോവാനും നമ്മളുടെ ലീഡേഴ്സ് കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഇന്നിപ്പോ എവിടെ പോവാണെങ്കിലും സുരാഖ് സാറായാലും സുമാ മേഡം ആയാലും എന്നെ കൂടെ കൊണ്ടുപോകും. ഇപ്പൊ ഞങ്ങളുടെ ട്രെയിനിങ് ക്ലാസ്സിന് ഇന്നലെ തന്നെ മേലൂര് സ്റ്റാർ അച്ചീവർ നന്ദൻ സാറിന്റെ വീട്ടിലേക്ക് വൈകുന്നേരാണ്, 6 മണി തൊട്ട് 10 മണി വരെയാണ് അവിടെ മീറ്റിംഗ്. അപ്പൊ ഞാനും മോളുമാണ് പോകുന്നത്. അപ്പൊ ഇന്നലെ നല്ല മഴയായിരുന്നു, വൈകുന്നേരം 4 മണിയൊക്കെ ആയിപ്പോ. അപ്പൊ ഞാൻ സാറിനോട് പറഞ്ഞു, സാറെ ഞാൻ വരുന്നില്ല, കാരണം വൈകുന്നേരം ഇങ്ങോട്ട് പോകുന്ന ചെലപ്പോ മഴയായാലോ എന്ന് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞ്, അതിനൊന്നും പേടിക്കണ്ട, എന്റെ കയ്യിൽ കാറുണ്ടല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കണേ. അപ്പൊ അങ്ങനെ ഞാനും മോളും സുരാഖ് സാറും സുമാ മേഡവും കൂടി ഒരുമിച്ച് നന്ദൻ സാറിന്റെ വീട്ടിൽ പോയി അവിടെ മീറ്റിംഗ് കൂടി ഒരു 10 മണിയായപ്പോഴാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾക്ക് കൂടെ നമ്മുടെ ലീഡേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എവിടെ പോവാനായിട്ട് ഒരു പേടിയില്ല. കാരണം ഇപ്പൊ രാജസ്ഥാൻ പോയപ്പോ ഞാൻ മക്കളെ കൊണ്ടുപോയില്ല, മക്കളെ ചേട്ടന്റെ വീട്ടിലാക്കി. എന്നാലും എന്താ പറയാ, ഒരു 10 ദിവസം നമ്മള് ഒറ്റയ്ക്കൊക്കെ ഒരു ഇങ്ങനെ പുറത്ത്, ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അതും നമുക്ക് എന്താ പറയാ ഒരു പേടി ഉണ്ടായില്ല. കാരണം തിരുവനന്തപുരത്തേക്കൊക്കെ ഞാൻ പോയപ്പോ ശരിക്കും പറഞ്ഞ എന്താ പറയാ ഒരു 5 മണിക്കൂറൊക്കെ ട്രെയിനിൽ ഇരുന്നപ്പോഴേക്കും എന്റെ കാല് നീര് വെച്ചു എന്നുള്ളതാ. ആ സ്ഥാനത്ത് നമ്മള് രാജസ്ഥാനില് 3 ദിവസം അങ്ങോട്ടും 3 ദിവസം ഇങ്ങോട്ടും ട്രെയിനിൽ ഇരുന്നിട്ട് ഒരു ക്ഷീണം ഉണ്ടായില്ല. കാരണം നമ്മുടെ ന്യൂട്രിചാർജ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഞാൻ പുറത്തുനിന്ന് ഒരു സാധനം കഴിച്ചില്ല എന്നുള്ളത്. ട്രെയിനിൽ പല സാധനങ്ങളും, ചോറ് അത് ഇതൊക്കെ കൊണ്ടുവന്നു, പക്ഷെ നമ്മുടെ ന്യൂട്രീഷൻ സപ്ലിമെന്റ് മാത്രമാണ് കഴിച്ചത്. അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പോയപ്പോ ചപ്പാത്തി ഉണ്ടാക്കി കൊണ്ടുപോയി, പ്രോട്ടീസോണ്ട് ഒരു പ്രോട്ടീസ് വറുത്ത് നമ്മുടെ ആട്ടപ്പൊടി മുക്കി അതൊക്കെ അങ്ങനെ ഒക്കെ പിടിച്ചിട്ടുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അത് കഴിച്ചോണ്ട് നമുക്കൊരു ക്ഷീണം ഉണ്ടായില്ല. അതുപോലെ തന്നെ നമ്മുടെ പ്രോട്ടീൻ പൗഡറൊക്കെ കഴിച്ച കാരണം കൊണ്ട് നമുക്ക് യാതൊരു വിധ ക്ഷീണം ഉണ്ടായില്ല. അങ്ങനെ പിന്നെ താജ്മഹൽ കണ്ടു. അതുപോലെ തന്നെ താജ്മഹലിനേക്കാളും ഗുണം കമ്പനി ചെന്ന് കണ്ടപ്പോൾ താജ്മഹൽ ഒന്നല്ലാത്തൊരവസ്ഥയായി. കാരണം ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ ഓടി നടന്ന് കാണായിരുന്നു, അത്രത്തോളം ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു നമുക്ക് കമ്പനി കണ്ടപ്പോൾ. അങ്ങനെ കമ്പനി കണ്ടു. അതിനുശേഷം നമ്മൾ ഡൽഹിയിൽ പോയി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആ സ്ഥാനത്ത് ഞാനൊരു ഓട്ട് കമ്പനിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ ഇങ്ങനെ ഒന്നും എനിക്ക് പോവാനായിട്ട് സാധിക്കില്ല. കാരണം ഓട്ട് കമ്പനിയിൽ എന്നും കാലത്ത് പോവുക, വൈകുന്നേരം തിരിച്ചു വരിക, വീണ്ടും കാലത്ത് പോവുക, വൈകുന്നേരം തിരിച്ചു വരിക, ഇങ്ങനെ ആ ഒരു റിട്ടേൺ മാത്രമുള്ളൂ. അല്ലാണ്ട് നമ്മൾക്കൊരു സന്തോഷം എന്ന് പറയുന്നത് ഒന്നുമില്ല. കാരണം ടെൻഷനാണ്, നാളെ എങ്ങനെ എന്താണാവോ പറയോ, എങ്ങനെ പോവാവോ. കാരണം മിക്ക ദിവസവും എനിക്ക് ബസ് കിട്ടില്ല. അപ്പൊ ഞാൻ വെള്ളാഞ്ചറയിന്ന് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് വേണം അവിടെ നിന്ന് ബസ്സിന് പോകാൻ. അപ്പൊ അവിടേക്ക് എന്നും ഓട്ടമാണ്, കാലത്ത് 7 മണിക്ക് തൊട്ട് ഓടി അവിടെ 7.5 മണിക്കും കമ്പനിയിലെത്തണം. അപ്പൊ എന്നോട് എന്നും പറയും, എല്ലാവരും പറയും, നിങ്ങൾക്കൊരു വണ്ടി മേടിച്ചൂടെ, ഈ ഓട്ടം നിർത്തിക്കൂടെ എന്ന് ചോദിക്കും. ഞാൻ പറയും, വണ്ടി മേടിക്കാനുള്ള പൈസ നമുക്ക് വേണ്ടേ എന്ന് പറയും. അങ്ങനെ പിന്നെ ഈ 2019 കോവിഡ് വന്ന അവസരത്തില് മോളെ കൊണ്ട് ഇതേമാതിരി
എന്താ പറയാ ആയുർവേദം കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ. ആ അവസരത്തിൽ മോളെയും കൊണ്ട് മാമന്റെ അവിടേക്ക് പോവാനായിട്ട് സാധിക്കണില്ല, ബസ്സുകളൊന്നും ഇല്ല. അങ്ങനെയാണ് ഞാൻ വണ്ടി പഠിച്ചതും വണ്ടി വാങ്ങിയതും. ശരിക്കും പറഞ്ഞ ആർസ്യം എന്ന ഈ പ്രസ്ഥാനത്തിൽ വന്ന കാരണം കൊണ്ടാണ് വണ്ടി വാങ്ങിയതും. അതുപോലെ തന്നെ ഇന്ന് എനിക്ക് ഈ വണ്ടി ഉള്ളത് ഭയങ്കര ഒരു അനുഗ്രഹമായി. കാരണം ഈ പ്രൊഡക്റ്റുകൾ കൊണ്ട് സെയിലിന് പോവാനായിട്ട് നമ്മൾക്ക് വണ്ടി ഒരു അനുഗ്രഹമായി എന്ന് പറയാം. കാരണം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനടി അത് കൊണ്ടു കൊടുക്കണമെങ്കിൽ നമുക്ക് വണ്ടി ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ. അങ്ങനെ വണ്ടി ഓടിച്ചു പഠിച്ചു. ഇപ്പൊ 2 കൊല്ലമായിട്ട് ഇപ്പൊ എന്റെ കയ്യില് വണ്ടി ഉണ്ട്. അപ്പൊ ഞാനത് മാർസ്യം എമ്പള ഒട്ടിച്ചാ. അപ്പൊ എല്ലാവരും ചോദിക്കേ ആർസ്യമിൽ നിന്ന് നിനക്ക് വണ്ടി കിട്ടിയാ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ ആർസ്യം വണ്ടി തരുന്നു, കാരണം ആർസ്യമിന്റെ പൈസ കൊണ്ടാണ് ഞാൻ വണ്ടി വാങ്ങിയത്. പിന്നെ അതുപോലെ തന്നെ പല ഓഫറുകളും കൊണ്ട് നമുക്ക് വണ്ടിയൊക്കെ കിട്ടുന്നുണ്ട്. അതിപ്പോ ഞാൻ ചേർത്തിയ എൻ്റെ ഒരു പാപ്പന്റെ മകന് ഒരു ബൈക്ക് കിട്ടി. പക്ഷെ ആളത് വിറ്റ് കളഞ്ഞു. അപ്പൊ നമ്മൾക്ക് അത് ഉപയോഗിക്കണെങ്കിൽ നമ്മൾക്കും കൂടെ ഒരു എന്താ പറയാ ഒരു ദൈവത്തിന്റെ ഒരു കയ്യൊപ്പും കൂടെ വേണമെന്ന് പറയും അല്ലെ. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ ന്യൂട്രി ചാർജ് കഴിച്ചിട്ട് ശരിക്കും പറഞ്ഞ എന്റെ മക്കൾക്ക് കിട്ടിയ അനുഭവമാണ് എനിക്ക് ഏറ്റവും ഗുണം ചെയ്തത്. പിന്നെ എനിക്കിപ്പോ വന്നേക്കണ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ കീസോൾ ഉൽപ്പന്നങ്ങള്. കീസോൾ വന്നതിലൂടെ കൊറേ മാറ്റങ്ങൾ എന്നെ കാണുമ്പോ എന്നോട് തന്നെ പല ആൾക്കാരും ചോദിക്കുന്നു, ഓ ചേച്ചിക്ക് 10 വയസ്സ് കുറഞ്ഞല്ലോ എന്ന്. കാരണം എന്താ പറയാ ഹസ്ബൻഡ് മരിച്ച ഒരാള് ശരിക്കും പറഞ്ഞ ഒരു മേക്കപ്പ് ഒന്നും ഇടാണ്ടാണ് നടക്കുക. പക്ഷെ നമ്മൾക്ക് ഈ ആർസ്യം പ്രസ്ഥാനത്തിൽ കൂടെ നമ്മൾക്ക് അതും കീസോൾ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്കത് മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കും. ആരെന്ത് പറഞ്ഞാലും ഞാൻ അത് വകവയ്ക്കാറില്ല. കാരണം നമ്മൾ ഉപയോഗിച്ചാലാണ് നമ്മൾക്കത് മറ്റുള്ളവർക്ക് കൊടുത്ത് ഇന്ന് ആരുടെ ഒരു കയ്യിലും കൈ നീട്ടാണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. കാരണം ഇന്ന് 1.5 വർഷമായി ഞാൻ പോട്ട് കമ്പനി പണി ഫുൾ ടൈം നിർത്തി ഫുൾ ടൈം ആർസിമിലാണ് ജീവിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് പ്രൊഡക്റ്റുകൾ വാങ്ങാനായാലും അത് വാങ്ങിയ ഉൽപ്പന്നങ്ങൾ മറ്റുള്ള ജനങ്ങളിലേക്ക് നമ്മൾ എത്തിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവണം. ഇപ്പൊ കീസോൾ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ചേച്ചി ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല, പിന്നെ ചേച്ചി എങ്ങനെ ഞങ്ങളോട് പറഞ്ഞ ഞങ്ങൾ ഇതെങ്ങനെ വിശ്വസിക്കുക എന്ന് ചോദിക്കൂ അല്ലേ. അപ്പൊ അത് നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണമെങ്കിൽ ആദ്യം നമ്മളത് ഉപയോഗിച്ചിരിക്കണം. അപ്പൊ ഞാൻ പല ആൾക്കാരോടും പറയും ഞാൻ തൊട്ടകണ പൊട്ട് അതുപോലെ തന്നെ കുറി അതൊക്കെ നമ്മുടെ സിന്ദൂരാണ്. അപ്പൊ അത് വാട്ടർ പ്രൂഫ് ആണ്. പിന്നെ അതുപോലെ തന്നെ കാജൽ കണ്ണിലൊക്കെ എഴുതുമ്പോ നല്ലൊരു കൂളിംഗ് ആണ്. എന്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞ ഞാൻ ഈ ആർസിമിൽ വന്നതിലൂടെയാണ് ഈ ലിബാമും ലിപ്സ്റ്റിക്കും വരെ ഞാൻ ഇട്ടേക്കണത്. ഇന്ന് വരെ ഞാൻ സ്കൂളിൽ പോയപ്പോ പോലും ഈ വക സാധനങ്ങൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ആകെ ഉപയോഗിച്ചേക്കണത് ശരിക്കും പറഞ്ഞ ഞാൻ ഒരു പൗഡർ ഇടും ഒരു പൊട്ട് തൊടും അത് മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ഈ കീസോൾ ഉൽപ്പന്നങ്ങളിൽ കൂടെ നമുക്ക് മുരിങ്ങ ക്രീം അതുപോലെ തന്നെ ബിബി ക്രീം ഗ്ലോപ്പ് അതുപോലെ തന്നെ എന്താ പറയാ ഐലൈനർ മസ്കാര ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇതെല്ലാം യൂസ് ചെയ്തിട്ടാണ് നമുക്കത് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ 100% പ്രൊഡക്റ്റും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എന്താ പറയാ ഇന്ന് നമ്മൾ ഉപയോഗിക്കാത്ത ഒരു പ്രൊഡക്റ്റ് ഞാൻ കൊണ്ടും കൊടുക്കാറില്ല. അതുപോലെ തന്നെ ഇന്ന് ഒരു മീറ്റിംഗ് എടുക്കണമെങ്കിൽ തന്നെ നമ്മുടെ കീസോളിന്റെ ട്രെയിനിങ്ങിലൂടെയാണ് എനിക്ക് ഒരു സ്റ്റേജിൽ കയറി നിന്ന് 2 വാക്ക് സംസാരിക്കാനുള്ള ആ ഒരു റാണി കിട്ടിയത്. കാരണം അവിടെ ഞങ്ങൾക്ക് വിനീത മേഡായാലും ജിഷ മേഡായാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലാസ് തന്ന് ഇന്ന് ഞാൻ എലൈറ്റ് എന്നൊരു അല്ല വിക്ടർ എന്നൊരു പിൻ ലെവൽ അച്ചീവ്മെന്റ് ചെയ്യാനും സാധിച്ചു. കാരണം അത് അവിടുത്തെ ആ ട്രെയിനിങ്ങിന്റെ ആ ഒരു മഹത്വം കൊണ്ട് മാത്രമാണ്. കാരണം അവിടെ എപ്പൊ ചെന്നാലും എനിക്ക് എന്തെങ്കിലും ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ട് എനിക്ക് ചാൻസ് കിട്ടും. കാരണം ഞാൻ നേരത്തെ ചെല്ലും അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ മാർക്കറ്റിംഗ് പ്ലാൻ ആവും അല്ലെങ്കിൽ കമ്പനി പ്രൊഫൈൽ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഇതിനെ കുറിച്ച് എനിക്ക് അവിടെ ക്ലാസ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ നമ്മള് ഫോമീറ്റിംഗ് എടുക്കാനായിട്ട് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയി. അപ്പൊ മറ്റുള്ളവരോട് സംസാരിക്കാനായിട്ടുള്ള ആ എന്റെ പേടിയൊക്കെ മാറി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സുരാഗ് സാറിന്റെ മീറ്റിംഗ് ഞങ്ങൾക്ക് 3 ദിവസം ഗൂഗിൾ മീറ്റ് വഴിയുണ്ട്. അതുപോലെ തന്നെ 2 ദിവസം
നേരിട്ടുള്ള ട്രെയിനിങ് ഉണ്ട്. അപ്പൊ അതിലും നമ്മൾക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ നമ്മള് ഇപ്പൊ മിക്ക ദിവസവും ഹോം വിസിറ്റിങ് ചെയ്യും. ആ ഹോം വിസിറ്റിങ് ചെയ്തതിലൂടെയാണ് എനിക്ക് ഇങ്ങനെ മാറ്റങ്ങൾ ഉണ്ടായത്. കാരണം നമ്മൾ അവരായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാനും അവരുടെ ആവശ്യങ്ങള് മനസ്സിലാക്കി തന്നെ അവരോട് അവർക്ക് എന്താണോ വേണ്ടത് അതിനെ കുറിച്ച് മാത്രം നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പൊ നമുക്കത് ട്രെയിനിങ്ങിൽ കൂടെ തന്നെയാണ് കിട്ടുള്ളൂ. ട്രെയിനിങ് നമ്മള് എത്ര അറ്റൻഡ് ചെയ്യുന്നോ അത്രയ്ക്കും ഗുണം ചെയ്യും. അതുപോലെ തന്നെ അവരുമായിട്ട് നല്ലൊരു ഐക്യം നമ്മള് നിലനിർത്താം. ഇപ്പൊ ഞാൻ ഈ സ്റ്റാർ എന്നൊരു പൊസിഷനിൽ എത്താനായിട്ട് 14 പേരെ, ബിഗിനർ തൊട്ട് വിന്നർ വരെയുള്ള ഓരോരുത്തരെയും ഓരോ പൊസിഷൻ കയറ്റിക്കൊണ്ടാണ് സ്റ്റാർ എന്നൊരു ലെവലിൽ ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത്. അതിലെനിക്ക് വളരെയധികം അഭിമാനം തോന്നുന്നു. അതുപോലെ തന്നെ നല്ല സന്തോഷമുണ്ട്. കാരണം സത്യത്തിൽ ഞാനൊന്നും വിചാരിച്ചില്ല ബിഗിനർ വരെ വരും, അത് വിട്ട് പോവും എന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും എൻ്റെ ഉണ്ടായില്ല. കാരണം ബിസിനസ് വഴിയും എങ്ങനെ വരും അല്ലെങ്കിൽ അത് എങ്ങനെ കൊണ്ടുവരും എന്നൊന്നും അതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ എല്ലാവരും കറുകുറ്റി പ്രോഗ്രാമിൽ വരുമ്പോ സ്റ്റാറായിട്ട് ആ മീറ്റിങ്ങിൽ വന്ന് സ്റ്റേജിൽ കയറി നിൽക്കുമ്പോ ഞാനും എന്റെ മനസ്സിൽ ദൈവമേ എന്നാണാവോ ഞാനും അവിടെ പോയി നിന്ന് ഇങ്ങനെ ഒരു ട്രോഫി വാങ്ങോ, അങ്ങനത്തെ ഒരു ഫീലിങ് കുറെ നാളായിട്ട് എന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. കാരണം എനിക്ക് ഇന്ന് വേണം. അങ്ങനെ ഓരോ മാസങ്ങളും പോയിക്കൊണ്ടിരിക്കുമ്പോ ഗിരീഷ് സാറായാലും സജീവ് സാറൊക്കെ എന്നോട് ചോദിക്കും എന്നാ സ്റ്റാർ ആവണേ, ഞാൻ പറയാം എന്തായാലും അടുത്ത് തന്നെ ആയിരിക്കും. അപ്പൊ ഈ കഴിഞ്ഞ മാസം ബിസിനസ് ക്ലോസ് ചെയ്തപ്പോ തലേ ദിവസം ഇതേമാതിരി തന്നെ കീസോളിന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. വ്യാഴാഴ്ച കീസോളിന്റെ പ്രോഗ്രാം ആയിരുന്നു. അപ്പൊ ബിജു സാർ എന്നോട് ചോദിച്ചു സ്റ്റാർ ആവോ ഈ മാസം എന്നും പറഞ്ഞ് ആള് എന്താ പറയോ. അപ്പൊ ഞാൻ പറഞ്ഞു വൈകുന്നേരം ആവുമ്പോഴേക്കും ഞാൻ സ്റ്റാർ ആയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ആള് എനിക്കൊരു കൺഗ്രാജുലേഷൻ തന്നു. അത് കഴിഞ്ഞ് സജീവ് സാറും അതുപോലെ തന്നെ കൺഗ്രാജുലേഷൻ തന്നു. അന്ന് തന്നെ ഞങ്ങള് ശരിക്കും പറഞ്ഞ 30-ാം തീയതി തന്നെ ഞങ്ങളുടെ ബിസിനസ് ക്ലോസിങ് അവസാനിപ്പിച്ചു എന്നുള്ളത്. കാരണം എല്ലാ ലീഡേഴ്സും ഒത്തൊരുമിച്ച് നിന്നത് കൊണ്ടാണ്. ഇപ്പൊ നന്ദൻ സാറ്, അതുപോലെ തന്നെ സുരാഗ് സാറ്, രാഹുൽ സാറ്, അതുപോലെ എന്റെ ഡൗൺലൈൻ എല്ലാവരും ഞങ്ങള് വ്യാഴാഴ്ച തന്നെ അല്ല 30-ാം തീയതി ഞങ്ങള് ബിസിനസ് ക്ലോസ് ചെയ്തു. 31-ാം തീയതി ശരിക്കും പറഞ്ഞ ഞങ്ങള് 1-ാം തീയതിക്കത്തെ ട്രെയിനിങ് 31-ാം തീയതി നടത്തി എന്നുള്ളതാണ്. അപ്പൊ എന്താ പറയാ, ഈ മാസവും ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും. കാരണം അത് ഞങ്ങൾക്കൊരു പ്രചോദനമായി. കാരണം അല്ലെങ്കിൽ ഒരു ടെൻഷനാണ്, 31-ാം തീയതി 12 മണി വരെ ഇങ്ങനെ ഉറപ്പൊളിച്ചിരുന്ന് ഓരോ അച്ചീവ്മെന്റും വന്നാലാണ് മറ്റുള്ളവർക്ക് കയറി പോവാൻ പറ്റുള്ളൂ എന്ന രീതിയിൽ. പക്ഷെ ഞങ്ങൾ 30-ാം തീയതി ക്ലോസ് ചെയ്തത് കൊണ്ട് ഞങ്ങൾക്ക് 31-ാം തീയതി യാതൊരു ടെൻഷൻ ഉണ്ടായില്ല. ഞങ്ങള് നന്ദൻ സാറിന്റെ വീട്ടില് അടിച്ചു പൊളിച്ച് ട്രെയിനിങ് കൂടി എന്നുള്ളതാ. അപ്പൊ ഈ മാസം അങ്ങനെ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. 30-ാം തീയതി അല്ല 29-ാം തീയതി ഞങ്ങള് ബിസിനസ് ക്ലോസ് ചെയ്ത് 30-ാം തീയതി ഞങ്ങള് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ, നമ്മുടെ എ സൈഡിലുള്ള ആളുകളെ പോയി കാണാം. അതുപോലെ തന്നെ ബി സൈഡിലെ ആളുകളെയും ഞങ്ങള് നേരിട്ട് പോയി കാണും. അതുപോലെ തന്നെ നമ്മളിപ്പോ ഹോം മീറ്റിംഗ് ചെയ്യുമ്പോൾ, നമ്മളിപ്പോ ഒരു 6 ഹോം മീറ്റിംഗ് ചെയ്താല് അതിൽ 2 എണ്ണം ഞങ്ങൾ ബി സൈഡിലാണ് കൊടുക്കുക. അതുപോലെ തന്നെ 4 എണ്ണം എ സൈഡിലും. കാരണം നമ്മുടെ പവർ സൈഡാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വളർത്തി കൊണ്ടുവരേണ്ടത്. അതുപോലെ ഞങ്ങള് 30 ദിവസമൊക്കെ ഇപ്പൊ പോവുകയാണെങ്കിൽ 10 ദിവസം നമ്മള് ബി സൈഡിലെ ആൾക്കാരായിട്ട് വർക്ക് ചെയ്യും. ഇപ്പൊ ബി സൈഡിലുള്ള ആൾക്കാർക്ക് ഇപ്പൊ എന്താ പറയാ, സെയില് ചെയ്യാൻ അറിയില്ലെങ്കിൽ അവരെ കൂടെ ഞങ്ങള് കൂടെ നടന്ന് അവർക്ക് വേണ്ടി ഞങ്ങള് വർക്ക് ചെയ്തു അവര് സെയില് എങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ അവർക്ക് ആദ്യമൊന്നും അറിയില്ല, പ്രൊഡക്റ്റിനെ കുറിച്ചൊന്നും പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ അത് എങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്ന് ഞങ്ങൾ അവരെ കൂടെ നടന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് ഓരോരുത്തരെ നമ്മൾ വിജയിപ്പിച്ചു കൊണ്ടുവരുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്ക് പറ. പിന്നെ നമുക്ക് 26-ാം തീയതി തിരുവനന്തപുരത്ത് നമ്മുടെ സുരേന്ദ്രവാട് സാറിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അതിലേക്ക് എന്തായാലും ഞാനും മക്കളും ഉണ്ടാവും. കാരണം ഞാൻ അന്ന് പോയി വന്നിട്ട് പിന്നെ ഇന്ന് വരെ തിരുവനന്തപുരത്തേക്ക് പോയിട്ടില്ല.
അപ്പൊ ഞങ്ങൾ അതിനൊക്കെ ഉള്ള പ്ലാനൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും മക്കളെയും കൊണ്ട് പോണം, നല്ല രീതിയിൽ തന്നെ അതില് വിജയിക്കണമെന്നാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ 19-ാം തീയതിയിലത്തെ കീസോളിന്റെ സ്ത്രീ ശാക്തീകരണം എന്താണെന്ന് നമ്മൾക്ക് മറ്റുള്ള ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കണം. എന്നാലാണ് എല്ലാ ലേഡീസും ഇതിലേക്ക് വരുള്ളൂ. കാരണം ലേഡീസുകൾ ഇപ്പോഴും എന്താ പറയാ, അടുക്കളയിൽ തന്നെ ഒതുങ്ങി കൂടി നിൽക്കുകയാണ്. അപ്പൊ അവരെയൊക്കെ നമ്മൾക്ക് പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ നമ്മൾ നല്ല രീതിയിൽ അവിടെ പെർഫോമൻസ് ചെയ്താലാണ് ഓരോ ലേഡീസും പുറത്തേക്ക് ഇറങ്ങുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് എന്താ പറയാ, ഇപ്പൊ കഴിഞ്ഞ മാസം ഞാൻ സ്റ്റാർ ആയതില് ഇപ്പൊ കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നല്ലൊരു ആക്റ്റീവായി. ഇപ്പൊ എന്റെ മോള് വീട്ടിലിരുന്ന് ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഈ വിരല് കോച്ചി പോവും, അതാണ് തുടക്കം കാണിച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇപ്പൊ മോള് എന്താ പറയോ, കുറേശ്ശെ എഴുതാനും അതുപോലെ തന്നെ പടം വരയ്ക്കാനും ഒക്കെ വീട്ടിലിരുന്ന് ചെയ്യണുണ്ട്. കാരണം DHA കഴിക്കുന്നുണ്ട്, അതാണ് മെയിൻ ആയിട്ട് കാരണം. ഞാൻ ഇവളോട് എപ്പോഴും പറയും DHA കഴിക്കുന്നതിന്റെ ഗുണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഇപ്പൊ മോനായാലും, ഇപ്പൊ മോൻ ലോട്ടറിക്കാണ് പോണത്, പഞ്ചായത്തിൽ നിന്ന് ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്, 3-ചക്രം വണ്ടി. അപ്പൊ അത് ഓടിപ്പിക്കാനായിട്ടുള്ള ബലം ശരിക്കും പറഞ്ഞ ആദ്യമൊക്കെ അവന് കൊടുക്കണോ എന്ന് പഞ്ചായത്തുകാര് ചോദിച്ചു. കാരണം എന്താ പറയാ, ബലമില്ലല്ലോ, നട്ടെല്ലിന് ബലമില്ലാത്തൊരവസ്ഥയാണല്ലോ. അപ്പൊ വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാവോ എന്ന് ചോദിച്ചു. അപ്പൊ ഇപ്പൊ നമ്മുടെ ന്യൂട്രിചാർജ് ഉൽപ്പന്നം കഴിച്ചുകൊണ്ട് തന്നെ അവന് നല്ലൊരു ബലമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവന് ലൈസൻസ് എടുക്കാനായിട്ട് പോയിപ്പോ, അതെന്താ പറയാ, നമ്മുടെ ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷന്റെ അവിടെ ആ വെഹിക്കിള്. അപ്പൊ അവൻ 10 പാസ്സായിരുന്നു. പിന്നെ വണ്ടി അവൻ മുന്നേ ഓടിച്ചിട്ടുണ്ട്, ബൈക്കൊക്കെ ഓടിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് പിന്നെ അവന് ഓടിക്കാനായിട്ട് ബുദ്ധിമുട്ട് വന്നെ. അപ്പൊ ലൈസൻസ് എടുക്കാൻ ചെന്ന് കഴിഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയാ, നമ്മുടെ ഉൽപ്പന്നങ്ങള് അത്രത്തോളം ഗുണമാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ ഉപയോഗിക്കാത്തത് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാവരും ഉപയോഗിക്കുക. കാരണം എന്നിൽ വന്ന മാറ്റാണ് എനിക്ക് തന്നെ. എന്റെ വീടിന്റെ അവിടെ പുത്തഞ്ചറയാണ് എന്റെ വീട്. ആ വീട്ടിലുള്ളവര് തന്നെ ആ വീടിന്റെ അടുത്തുള്ളവര് പറയണത് എന്താന്ന് വെച്ചാൽ, നീ ഓരോ ദിവസം ചെല്ലുന്നോറും ചെറുപ്പായാണല്ലോ വരണേന്ന്. കാരണം എന്താ പറയാ, എനിക്ക് എന്റെ മകൾക്ക് ഞാൻ പറയാറുണ്ട് 30 വയസ്സ്, എന്റെ മോന് 28 വയസ്സ്. അപ്പ എന്റെ പ്രായം ഒരുവിധം അറിയാൻ പറ്റും അല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ ഇത്രയ്ക്ക് മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യം ഒരു പ്രസ്ഥാനത്തിലൂടെ വന്നതിലൂടെ മാത്രമാണ് ഇന്ന് ഞാൻ ഇവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നതും ഇങ്ങനെയൊക്കെ ഒരു പ്രോഗ്രാം എനിക്ക് അവതരിപ്പിക്കാനായിട്ട് സാധിച്ചതും. അല്ല, ഞാനിപ്പോഴും എന്താ പറയാ, വോട്ട് കമ്പനിയിൽ തന്നെയാണ് ജീവിച്ചു കൊണ്ടിരുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് ചിലപ്പോൾ ജീവിച്ചിരിക്കു പോലും ഉണ്ടാവൂല. കാരണം അത്രമാത്രം കഷ്ടപ്പാടാണ് നമ്മുടെ വോട്ട് കമ്പനിയിലത്തെ പണി എന്ന് പറയുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വരെ നമുക്ക് സമയം കിട്ടാറില്ല. കാരണം 12 മണിക്ക് നമ്മൾ ചോറ് ഉണ്ണാനായിട്ട് നിർത്തിയിരുന്നെങ്കിൽ 12:30 ഇറങ്ങണം. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, ഓട് ഉണ്ടാക്കുന്ന പ്രസ്സിലാണ് ഞാൻ നിൽക്കണത്. അപ്പൊ എന്റെ കൈമ നിറച്ച് മണ്ണെണ്ണയാണ്. ആ മണ്ണെണ്ണയൊക്കെ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴുകി വരുമ്പോഴേക്കും 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ 2 വറ്റ് വായയിൽ വയ്ക്കുമ്പോഴേക്കും ബെല്ലടിച്ചു, 12:30 ആയി. അപ്പൊ അതവിടെ ഇട്ടിട്ട് അവിടെ ഓടി ചെല്ലണം. ആ സമയത്ത് ചെന്നില്ലെങ്കിൽ പിന്നെ ഞാൻ കാരണം മറ്റുള്ളവരും കൂടെ പണി പോകും. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറാനായിട്ട് ഇന്ന് നമ്മൾക്ക് നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ അർസ്യം ചെയ്യണത്. നമുക്കിതിലൊരു മുതലാളി ഇല്ല, മുതലാളി നമ്മൾ തന്നെ, തൊഴിലാളി നമ്മൾ തന്നെ. അപ്പൊ ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിൽ വന്നത് ഇനി എനിക്ക് എന്താ പറയുക, ഞാനില്ലെങ്കിലും എൻ്റെ മക്കൾക്ക് അവര് മറ്റുള്ളവരെ കൈ നീട്ടാണ്ട്, മറ്റുള്ളവരിലേക്ക് കൈ നീട്ടാണ്ട് സ്വന്തമായിട്ട് ജീവിക്കണമെങ്കിൽ നമ്മൾ ഇതിൽ ഉറച്ചു നിന്നാൽ മാത്രമേ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ അടുത്തൊരു ലെവൽ എന്ന് പറഞ്ഞാൽ എനിക്ക് റോയൽറ്റി, അത് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ നേടിയെടുക്കും. ഇപ്പൊ നമ്മൾക്ക് ഞങ്ങൾക്ക് ഇന്നലത്തെ ട്രെയിനിങ് ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേഷ് സാറിന്റെ ട്രെയിനിങ് ക്ലാസ് ആണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ. ഞാനൊക്കെ ആ ട്രെയിനിങ് ക്ലാസ്സിൽ എന്തെങ്കിലും പറയുമ്പോഴേക്കും സങ്കടം വരും. കാരണം ഉള്ളില് തട്ടണ രീതിയിലുള്ള കാര്യങ്ങള് സാറ് പറഞ്ഞു തരാം. അപ്പൊ ഇന്നലെ ഞങ്ങൾക്ക് ഒരേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പൊ സ്വയം നമുക്ക് പേഴ്സണാലിറ്റി ഉണ്ടാക്കാനായിട്ട് 3 ടിപ്സ് വേണം പറഞ്ഞു. അതിലൊന്നാമത് പറഞ്ഞത്, നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കുക. കാരണം
നമ്മളാണ് ആദ്യം നമ്മളെ മനസ്സിലാക്കേണ്ടത് അല്ലേ. അപ്പ പിന്നെ അതുപോലെ തന്നെ നമ്മളെ നമ്മൾ തന്നെ സ്വയം വിലയിരുത്തുക. നമ്മളെ ആര് എന്തു പറഞ്ഞാലും അതൊന്നും നമ്മൾ ഗൗനിക്കരുത്. കാരണം അവരല്ല നമ്മുടെ കുടുംബം നോക്കണത്. നമ്മൾ ജോലി ചെയ്താൽ മാത്രം നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ നമ്മൾ ആരാണെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. മറ്റുള്ളവരല്ല അത് തീരുമാനിക്കേണ്ടത്. ആദ്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഓ ഞാൻ എന്താ പറയോ, നമ്മൾ പണിയെടുത്തിട്ട് പോലും നമ്മളെ ആൾക്കാരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കണ് എന്ന് അങ്ങനെ വിചാരിച്ചും കൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം. എന്താ എന്താ വെച്ചാ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും ഞാൻ കരച്ചില്ല. കാരണം ഇപ്പൊ കമ്പനിയിൽ ചെല്ലുമ്പോ തന്നെ ആയാലും ഞാൻ പറയണത് എന്താന്ന് വെച്ചാ ഞാൻ അധികം ആരോടും സംസാരിക്കാറില്ല. ഇപ്പൊ ആർസിഎമ്മിൽ വന്ന് ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കമ്പനിയിൽ പോകും. കാരണം എനിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്താന്ന് വെച്ചാ അവിടെ ഓഫീസിൽ ചായ വെക്കാനായിട്ട് നമ്മുടെ ചായയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ എനിക്കൊരു വാശിയുണ്ട് ഞാൻ വിജയിക്കണത് അവര് കാണണം. കാരണം ഞാൻ അവിടെ കുറെ കഷ്ടപ്പാട് കഴിക്കുന്നുണ്ട്. ഇന്ന് വരെ നമ്മൾക്കൊരു എന്താ പറയാ ഒരു സന്തോഷത്തോടെ ഒരു വാക്ക് ഇന്ന് വരെ നമ്മുടെ അടുത്ത് അവർ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇന്ന് എന്റെ അടുത്ത് അവിടുത്തെ സാറ് പറയും, പോകീത് ആർസിമിൽ വന്നോടുകൂടി പറയാൻ പഠിച്ചു. കാരണം ഇതിൽ വന്നപ്പോ നമ്മൾക്ക് നല്ല ബന്ധങ്ങളും നല്ലൊരു കൂട്ടായ്മയും അതുപോലെ തന്നെ എന്താ പറയോ നമ്മുടെ ലീഡേഴ്സ് പറഞ്ഞു തരുന്ന കാര്യങ്ങള് അല്ലെ. ഈ കഴിഞ്ഞ ദിവസം കൂടി ഞാൻ പോയിട്ടുണ്ടായി അവിടെ കമ്പനിയിൽ ചായ കൊണ്ടു കൊടുക്കാനായിട്ട്. അപ്പോഴും സാറ് പറഞ്ഞു, ഓ ഗീതയ്ക്ക് നല്ല മാറ്റാണല്ലോ വന്നത് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അതാണ് ആർസിഎമ്മിന്റെ ഗുണം എന്ന് പറയും. അപ്പൊ എനിക്കിപ്പൊ എപ്പോ പറയുമ്പോഴും ഞാൻ ആർസിഎം ആർസിഎം തന്നെ പറഞ്ഞിട്ട്, ഓ ഇതിന്റെ ഒരു ആർസിഎം എന്ന് പറയും. അപ്പൊ ഞാൻ പറയും ആർസിഎം ഉപയോഗിച്ചാല് തന്നിൽ തന്നെ വന്നേക്കണ മാറ്റം നിങ്ങളെല്ലാവരും കാണുന്നില്ലേ, പിന്നെ എന്തുകൊണ്ടാ നമുക്ക് ഇത് ഉപയോഗിക്കണോന്റെ എന്താ കുഴപ്പം എന്ന് ചോദിക്കും. പക്ഷെ അവർക്ക് എന്താ പറയാ ആർസിഎം ഓരോരുത്തരുടെ കയ്യിൽ കിട്ടണമെങ്കിൽ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് ഉണ്ടാവണം എന്ന് പറയണത് സത്യമാണ്. കാരണം അല്ലെങ്കിൽ അവിടെ കൊറേ ലേഡീസ് ആർസിഎമ്മിൽ ഉൽപ്പന്നങ്ങള് എന്റെ കൂടെ അല്ല വേറൊരു കുട്ടിയുടെ കൂടെ ജോയിനിങ് എടുത്തു. പക്ഷെ അതെല്ലാം കട്ടായി പോയി. കാരണം അവർക്കത് ഉപയോഗിക്കാനുള്ള യോഗ ആയിട്ടില്ല എന്നാ ഞാൻ പറയുള്ളൂ. ആ കുട്ടി എന്നെ വെല്ലുവിളിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞ അവിടെയുള്ള എല്ലാവരും. കാരണം ഞാൻ അധികം മറ്റുള്ളവരോട് സംസാരിക്കില്ല, എനിക്ക് സംസാരിക്കാൻ സമയം കിട്ടില്ല. കാരണം ഞാൻ എപ്പോഴും പ്രസ്സിലാണ്. പ്രസ്സില് നിന്ന് നമുക്ക് മറ്റുള്ളവരെ അടുത്ത് സംസാരിക്കാനുള്ള സമയമില്ല. ആ സ്ഥാനത്ത് ആ കുട്ടി പുറമെ ഓട് തിരിയണ ഒരവസ്ഥ. അപ്പൊ ആര് വന്നാലും അവളുടെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ ഓരോരുത്തരും വർത്താനം പറയും. അപ്പൊ അങ്ങനെ അവള് കൂടുതല് അവിടെയുള്ള ലേഡീസിനെയൊക്കെ അവള് ജോയിനിങ് ആക്കി. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കുള്ള ആൾക്കാർക്ക് ഇഷ്ടം പോലെ വേറെ ഒക്കെ എടുക്കണുണ്ട്, ഇവിടെ നിന്നൊന്നും കിട്ടേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയും. ഇന്നിപ്പോ അവളൊന്നുമല്ല, പക്ഷെ ഞാൻ സ്റ്റാറായി. അപ്പൊ എനിക്ക് ഞാൻ അതാണ് പറയണത്, എനിക്കൊരു വാശിയുണ്ട്. എനിക്ക് അവരുടെ മുന്നിൽ വിജയിച്ചിട്ടേ ഞാൻ അടങ്ങൂ എന്നുള്ളൊരു വാശി ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങള് എന്തൊരു ട്രെയിനിങ് ഉണ്ടായാലും എവിടെ ഒരു മീറ്റിംഗ് ഉണ്ടെങ്കിലും ഞാൻ പോയിരിക്കും. ഇപ്പൊ ഇന്ന് തന്നെ ഷൈനിമേടെ എന്നെ കാലത്ത് വിളിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറഞ്ഞത്. പക്ഷെ ഇന്നലെ ഞങ്ങളത് ഇന്നലെ ട്രെയിനിങ് ക്ലാസ്സിൽ ഞങ്ങൾ പറഞ്ഞോളൂ. കേരള സൂമിലായാലും കേരള റോസസിലായാലും ചിലപ്പോ കാലത്ത് വിളിച്ചിട്ടാവും പറയോ. അപ്പൊ അതേ സ്പീഡിൽ നമ്മൾ എപ്പോഴും പഠിച്ചിരിക്കണം, അതിനുവേണ്ടി തയ്യാറെടുത്തിരിക്കണം എന്ന് ഞങ്ങളുടെ അടുത്ത് ഇന്നലെ സാറ് പറഞ്ഞുള്ളൂ. അപ്പൊ തന്നെയാണ് ഞങ്ങൾ എനിക്ക് ഇന്നൊരു അവസരം കിട്ടിയത്. അപ്പൊ അതിൽ ഞാൻ വളരെയധികം എന്താ പറയോ നമ്മള് നമുക്ക് നേടാൻ പറ്റിയിട്ടുള്ള ഓരോ ഗുണങ്ങളും നമ്മൾ അപ്പാപ്പ എഴുതി വയ്ക്കുക. അതാണ് ഇന്നലെ സാറ് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഓരോ ട്രെയിനിങ് ക്ലാസ്സിലെ ഓരോ പോയിന്റുകള്. പിന്നെ അതുപോലെ തന്നെ നമ്മള് സ്വയം നമ്മളോട് തന്നെ നമ്മൾ സംസാരിക്കുക. സത്യത്തില് ഇന്നലെ സുരാജ് സാർ പറഞ്ഞു സുരാജ് സാർ അങ്ങനെ ചെയ്യാറുണ്ടെന്ന്. അത് ഞാനും ക്ലാസ്സിൽ എല്ലാവരും നല്ല രീതിയിൽ പങ്കെടുക്കുക, നല്ലോണം ഉൾക്കൊള്ള പറയുന്ന കാര്യങ്ങള് എഴുതി വെച്ച് അത് നമ്മൾ പ്രാവർത്തികമാക്കുക. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ അതുപോലെ തന്നെ സ്റ്റാറായപ്പോ ശരിക്കും പറഞ്ഞാൽ എന്താ ഇത്ര ഒരു ഗ്രേറ്റ് ലീഡർ, അതും മഹാഗുരു എന്ന് പറയുമ്പോ
പറയുന്ന ഒരാള് നമ്മ സാധാരണക്കാരായ എന്നൊക്കെ വിളിക്കാന്ന് പറഞ്ഞ എനിക്ക് എന്റെ ഒരു അച്ഛൻ വിളിക്കുന്ന ആ ഒരു അനുഭവമാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഷൈനി മാഡം, അനിരുദ്ധൻ സാറ്, അങ്ങനെ എല്ലാവരും നമുക്ക് വിളിച്ച് നമ്മളെ ഒരു എന്താ ഒരു അഭിനന്ദനം പറയുമ്പോൾ നമ്മൾക്ക് വരുന്ന ആ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇപ്പൊ ഇത്രയും നാളുകളായിട്ട് എനിക്കിങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. ഇപ്പൊ നമ്മൾ എന്തൊരു നല്ല കാര്യങ്ങൾ ചെയ്താലും ആ ഒരു നല്ലതാണ് എന്ന് ആരെങ്കിലും പറയുമ്പോഴാണ് നമുക്കതൊരു നമുക്ക് ഇത്രയും കൂടി മനസ്സിനൊരു സന്തോഷം കിട്ടും അല്ലേ. പക്ഷെ ഇന്നുവരെ നമ്മളെ നമ്മുടെ അടുത്ത് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. യാസിമിലെ ലീഡേഴ്സ് അല്ലാണ്ട് പുറമേ നിന്ന് ഇന്നു വരെ എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിലെന്താ പറയുക, ആർസ്യം കുടുംബത്തിലേക്ക് സ്വാഗതം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്. എന്താ പറയാ, പെട്ടെന്ന് കിട്ടുന്ന അവസരങ്ങളാണ് ശരിക്കും പറഞ്ഞ നല്ല റിസൾട്ടുകൾ തരാന്ന് ഞാൻ പലപ്പോഴും ഞാൻ നമ്മുടെ പ്രോഗ്രാമുകളിൽ പറയാറുള്ള കാര്യം അല്ലെ. ഇന്ന് പെട്ടെന്ന് 9 മണി സമയത്താണ് ഞാൻ ഗീതാ മേഡത്തിനോട് പറഞ്ഞ, ഗീതാ മേഡം ഇങ്ങനെ ഒരു അവസരം ഉണ്ട് റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്ന് പറയാതെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ കഴിഞ്ഞു തന്നെയാണ് മേഡത്തിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ആദ്യമൊക്കെ ഞങ്ങളെ ഒന്ന് കരയിപ്പിച്ചു എങ്കിലും പോകെ എന്താ പറയാ, നല്ല നല്ല സന്തോഷത്തോടു കൂടിയുള്ള വാക്കുകൾ കേൾക്കാൻ സാധിച്ചു. 40 രൂപയ്ക്ക് കൂട്ടുകമ്പനിയിൽ പോയി തുടങ്ങിയ ഗീതാ മേഡം 75 രൂപ വരെ എന്താ പറയാ, ആ ഒരു കാലഘട്ടം ഓർക്കുമ്പോ തന്നെ ഗീതാ മേഡത്തിന് ഇപ്പൊ പേടിയാവുന്നുണ്ടായിരിക്കും അല്ലെ. ശരിക്കും മേഡം അത് ഒരു കാര്യം കൂടി, ഞാൻ പോരുമ്പോ ഞാൻ പറഞ്ഞു 22 വർഷം കൂട്ടുകമ്പനിയിൽ ജോലി ചെയ്തു, ഞാൻ പോരുമ്പോ എനിക്ക് കിട്ടിയ കൂലി എന്ന് പറയുന്നത് 430 രൂപ ലാസ്റ്റ് കിട്ടിയ ഒരു കൂലിയാണ്. അപ്പൊ എത്ര വർഷം എത്ര രൂപ, അപ്പൊ എന്താ പറയാ, എനിക്ക് ESI പി എഫ് ഒക്കെ ഉള്ളതുകൊണ്ട് പോയിന്റിനനുസരിച്ച് കൂടും അതിന് അതുപോലെ തന്നെ കുറയുകയും ചെയ്യും, അങ്ങനെയാണ്. അപ്പൊ എന്താ പറയോ, ഞങ്ങളെപ്പോഴും പറയും ഞങ്ങളെ കന്നാലികളെ പോലെ പണിയെടുപ്പിക്കാണ്, പക്ഷെ കൂലി ഇല്ല എന്ന് പറയും. കാരണം നമ്മൾ വേറെ പുറമെ ഒരു പണിക്ക് പോവാനായിട്ട് എന്നെ സംബന്ധിച്ച് സാധിക്കില്ല. കാരണം ഒരു പണി കഴിയുമ്പോ പിന്നത്തെ പണി നമ്മൾ എവിടെയെങ്കിലൊക്കെ അന്വേഷിച്ച് നടക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഈ ഓട്ട് കമ്പനിയിൽ പിടിച്ചു നിന്നത്. 430 രൂപ ആയാലും അതിൽ പിടിച്ചു നിന്നത് അതുകൊണ്ടാണ്. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ പോയി എന്തെങ്കിലും പണിയുണ്ടോന്ന് അന്വേഷിച്ച് നടക്കണ്ടല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ട് മാത്രാണ് നമ്മൾ അതിൽ പിടിച്ചു നിന്നത്. എന്താ പറയാ, കൊറേ കഷ്ടപ്പാടുകള്. ഇപ്പൊ സത്യത്തില് ഇങ്ങനെ ഒരു കഷ്ടപ്പാടില്ല. ഇപ്പൊ എന്നോട് ചോദിക്കുന്ന ആൾക്കാര് ഈ വോട്ട് കമ്പനി പണി നിർത്തിയിട്ട് നീ എങ്ങനെ ജീവിക്കണേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വോട്ട് കമ്പനി പണി നിർത്തിയപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞ ജീവിച്ചു തുടങ്ങിയത്. കാരണം ഈ ഒരു പ്രസ്ഥാനത്തിൽ അവരുടെ വിചാരം മറ്റുള്ളവരുടെ വിചാരം എന്തിട്ടാന്ന് വെച്ചാൽ ഈ ഉപ്പും മുളകും മല്ലിയും മുളകൊക്കെ വിൽക്കാൻ നടന്ന ഇത്രയ്ക്കല്ലേ പൈസ കിട്ടുള്ളൂന്ന്. പക്ഷെ ഇതിന്റെ ഒരു സാധ്യത അവർക്ക് പറഞ്ഞു കൊടുത്താലും ഞാനൊരു സാധാരണക്കാരി ആയതുകൊണ്ടായിരിക്കാം അവരത് മനസ്സിലാക്കണില്ല. പക്ഷെ അവർക്ക് അതാന്ന് പറഞ്ഞ, ഞാൻ എന്റെ അയൽവക്കത്തുള്ള ആൾക്കാരുകളായാലും ഒരാള് പോലെ, ഞാനിപ്പോ വീട്ടില് ഡിസ്പ്ലേ വാൾ ഇട്ടിട്ടുണ്ട്, ഒരാള് പോലെ എന്റെ കയ്യിൽ നിന്ന് ഒരു സാധനം വാങ്ങുന്നില്ല. ഒന്നാമത്തെ എന്താ പറയുക, മറ്റുള്ളവർക്ക് കുറെ കുശുമ്പുണ്ടാവും അപ്പൊ ഞാൻ എങ്ങനെ നന്നാവണ്. കാരണം ഭർത്താവില്ല, ഞാൻ 2 പിള്ളേരുകളും ഇന്ന് സുഖമായിട്ട് നമ്മൾ ജീവിക്കണം. അപ്പൊ ആ ഒരു അവസ്ഥയില് അവര് ചിന്തിക്കണത് ഓ അവളേന്ന് വാങ്ങിയാൽ അത് അവൾക്ക് കിട്ടൂലേ എന്നുള്ളൊരിത്. പക്ഷെ ഞാൻ പുറമെയാണ് പോണത്. ഇന്ന് എനിക്കുള്ള ടീം എന്ന് പറഞ്ഞ പുതുക്കാട്, ആമ്പല്ലൂര്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയോ നമ്മുടെ അണ്ണല്ലൂര്, അങ്ങനെ അകലെ അകലെയാണ് എന്റെ ടീമുകളൊക്കെ കെടുക്കുന്നത്. കാരണം നമ്മളറിയാത്ത സ്ഥലത്തേക്ക് നമ്മൾ ചെന്നാലാണ് നമ്മൾക്ക് കൂടുതലായിട്ട്. ഇപ്പൊ എന്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ തന്നെ ഞാനിപ്പോ ആദ്യം ചേർത്തത് എന്റെ ചേട്ടനെയാണ്, ഹസ്ബൻഡിന്റെ ചേട്ടനെ. അതുപോലെ തന്നെ എന്റെ ചേച്ചി ചേച്ചിയുടെ മോളെ ചേർത്തു, അനിയനെ ചേർത്തു, പെങ്ങളുടെ മോളെ ചേർത്തു. പക്ഷെ അവരുടെ ഐഡിയ ഒക്കെ കട്ടായി. കാരണം ഒന്നില്ലെ അവർക്ക് ചിന്തിച്ചാ മതി എന്റെ അവസ്ഥയായാലും, ഞങ്ങൾ മേടിച്ചാല് ഇവർക്കും ഒരു ഉപകാരപ്പെടും എന്നുള്ളൊരു ചിന്ത സ്വന്തക്കാർക്ക് പോലും ഇല്ല.
ഇന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാരണം, നമ്മള് സ്വന്തക്കാരെക്കാളും കൂടുതൽ മറ്റുള്ളവരെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലാ നമുക്ക് ഗുണമുള്ളൂ. കാരണം നമുക്ക് അവരുടെ അടുത്ത് എന്തും പോയി പറയാം. ഇപ്പൊ ഞാൻ എന്റെ ബന്ധത്തില് ചെല്ലുമ്പോ എന്റെ മക്കളുടെ കാര്യങ്ങൾ ചോദിച്ച് അവര് സമയം കളയണം. അപ്പൊ എനിക്ക് ആസിമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒന്നും പറ്റണില്ല സത്യത്തിൽ. അതാണ് എന്താ ചെയ്യുക, ഞാൻ എൻ്റെതായ വീടുകളിൽ ആരുടെ വീടുകളിലും ഞാൻ പോവാൻ കൂട്ടാക്കില്ല. കാരണം മക്കളുടെ അസുഖം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾക്കറിയാം, നമ്മ എൻ്റെ കൂടെ മക്കളുള്ളത് കൊണ്ട് തന്നെ എനിക്കറിയാം അവർക്ക് വരണ മാറ്റങ്ങൾ. ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ പുറമേ ഉള്ളവര് വല്ലപ്പോഴും എൻ്റെ വീട്ടിൽ വരുമ്പോഴാണ് എൻ്റെ മക്കളെ കാണുന്നുള്ളൂ. ഞാൻ സ്ഥിരം കാണുന്ന കാരണം കൊണ്ട് എനിക്കറിയാം എൻ്റെ മക്കൾക്ക് എത്രത്തോളം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും അവർക്ക് ഇത് ഇതിന്റെ ഉൽപ്പന്നങ്ങൾ എത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ടെന്നും. ഞാൻ അവരുടെ അടുത്ത് പറയണത്, നിങ്ങൾ മറ്റുള്ളവർ ഒരാളെയും വാക്ക് കേൾക്കണ്ട. ഞാൻ ക്ലാസ്സിൽ കേട്ട് ഡോക്ടർ രാജൻ സാറിന്റെ ക്ലാസ്സിന് കേട്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ഉൽപ്പന്നങ്ങളും നിങ്ങൾ ഉപയോഗിക്കുക. എന്റെ ജീവനുള്ളോടത്തോളം കാലം നിങ്ങൾക്ക് ആദ്യമൊന്നും എനിക്ക് വാങ്ങി കൊടുക്കാനായിട്ട് സാധിച്ചില്ല. കാരണം ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളെ കുറിച്ചൊന്നും നമുക്കറിയില്ല. അന്ന് മരുന്നേ മരുന്ന് മരുന്ന്, അത് മാത്രമാണ് നമുക്ക് ചിന്ത. പക്ഷെ ഇന്ന് ഈ ഒരു 3 വർഷത്തിനുള്ളിൽ ഒരു പാരസെറ്റമോൾ പോലും ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കണില്ല എന്നുള്ളതാ. കാരണം ഈ കോവിഡ് വന്ന അവസരത്തിൽ തന്നെ എൻ്റെ എന്താ പറയാ, മോൻ ലോട്ടറി വിൽക്കുന്നത് ഒരു ചായക്കടയുടെ മുന്നിലിരുന്നു കൊണ്ടാ. അവിടെയുള്ള ചായക്കടയിലെ ആൾക്ക് വന്നു, പിന്നെ അവിടെ 1-2 പേർക്കൊക്കെ കോവിഡ് വന്നു. പക്ഷെ എൻ്റെ മോന് വന്നില്ല. കാരണം എന്താ, എൻ്റെ മോൻ S5 കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ന്യൂട്രിചാർജ് മെൻ കഴിക്കുന്നുണ്ട്, പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നുണ്ട്, കൊക്കോന്റെ പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നുണ്ട്, DHA കഴിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ കണ്ണിന് ഇത്തിരി കാഴ്ച ഇതുപോലെ ഉണ്ടായിരുന്നു, അപ്പൊ വ്യൂ കഴിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ അവന് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, പക്ഷെ അത് പുറത്തേക്ക് കാണിച്ചൂല, അവന് യാതൊരു അത് ബുദ്ധിമുട്ടും ഉണ്ടായില്ല. കോവിഡ് ഉള്ള വീട്ടിൽ വരെ ഞാൻ പോയതാ, എന്നിട്ട് പോലും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഇന്ന് വരെ എനിക്കൊരു നീരുവീഴ്ച അല്ലെങ്കിൽ ഒരു പനിയോ തലവേദനയോ ഇന്ന് വരെ വന്നിട്ടില്ല. അപ്പൊ അത് എന്താ പറയുക, ഈ ഒരു ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഈ ഒരു പ്രസ്ഥാനം നമ്മുടെ കൈകളിൽ കിട്ടിയപ്പോ അത് നമ്മൾ നല്ല രീതിയിൽ തന്നെ അത് ഉപയോഗിച്ചത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ആദ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് വെയിലത്ത് പോകുമ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് തലവേദന വരും. പക്ഷെ ഇന്ന് നമ്മൾ എപ്പോഴും ഫീൽഡിലാണ്, ഇത്രയും പൊരിഞ്ഞ വെയിലത്ത് നടന്നാലും എനിക്ക് യാതൊരു അത് ബുദ്ധിമുട്ട് ഇന്ന് വരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇന്ന് വരെ ഞാൻ ഒരു മരുന്നും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത്. താങ്ക് യു മാഡം.